ശ്രീരൂപം സഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാം ഹേ കൃഷ്ണ ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപീശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തേ തപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസുരൂപകം ഭക്താവതാരം ഭക്താഖ്യാൻ നമാമി ഭക്തശക്തി നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി നമോ മഹാവതിന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിശേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാതേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ പ്രഭുപാദ की जय गुरु महाराज जय निताय गौर प्रेमानंदे हरे हरि बोल हरे कृष्ण उदेक बंधु मत्संगिन मद्गुरु मन्महादना निष्ठारगमत भाग्या मदानंदा नमस्ते रुद्राय श्रीमद् भागवतम की जय ശ്രീ ചൈതന്യ ചരിതാമൃതം की जय പിന്നെ ശ്രീ അദ്വൈത ആചാര്യരുടെ ആവിർഭാവ തിഥിയാണ്, അവതാര ദിനമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അദ്വൈത ആചാര്യരെ കുറിച്ചുള്ള കുറച്ച് ഭാഗങ്ങൾ നോക്കാം. ഓക്കെ, അപ്പൊ നമുക്കിപ്പോൾ ഭഗവാന്റെ തിരുനാമം ജപിക്കുവാനോ ഭക്തിയുടെ സേവനങ്ങളൊക്കെ അനുഷ്ഠിക്കുവാനൊക്കെ സാധിക്കുന്നത് ആരുടെ കാരുണ്യം കൊണ്ടാണ്? ശ്രീ അദ്വൈത ആചാര്യരുടെ കാരുണ്യം കൊണ്ടാണ് അല്ലെ. അദ്വൈത ആചാര്യര് പ്രാർത്ഥിച്ചത് കൊണ്ടാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവിടെ അവതരിച്ചിട്ടുള്ളത്. ശ്രീ ചൈതന്യ മഹാപ്രഭുവാണ് എല്ലാവർക്കും തിരുനാമം നൽകിയിട്ടുള്ളത് അല്ലെ. ഭഗവാന്റെ തിരുനാമം പ്രചരിപ്പിക്കുവാൻ സാക്ഷാൽ ഭഗവാൻ അതിനെ കുറിച്ചിട്ടൊക്കെ ചൈതന്യ ചരിതാമത്തിൽ പറഞ്ഞിട്ടുള്ളത് നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഞാൻ എല്ലാ സ്ലൈഡും കാണിക്കുന്നില്ല, പ്രധാനപ്പെട്ട ആ ശ്ലോകം ചൊല്ലാം നിങ്ങൾക്കൊക്കെ. അത് ഞാൻ സ്ലൈഡിൽ കാണിക്കാം. ബാക്കിയൊക്കെ ഞാൻ അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് വായിക്കില്ല, നമുക്ക് സമയം ഉണ്ടാവില്ല. എല്ലാത്തിന്റെയും വിവർത്തനം നമുക്ക് നോക്കാം. അപ്പൊ അദ്വൈത ആചാര്യര് ഈ കലിയുഗത്തിലെ പതിതരായിരിക്കുന്ന ആൾക്കാർക്കൊന്നും ഭഗവാന്റെ തിരുനാമത്തിലോ ഭഗവാനിലോ ഒന്നും വിശ്വാസമില്ലാതിരിക്കുകയും അവരൊക്കെ അങ്ങനെ കുത്തഴിഞ്ഞ ജീവിതം നയിക്കുകയും കണ്ടിട്ട് അത്രയും വേദനിച്ചുകൊണ്ട് ശ്രീ അദ്വൈതാചാര്യർ എന്ന് പറയുന്നത് മഹാവിഷ്ണുവിന്റെ തന്നെ അവതാരമാണ്. ആ അദ്വൈതാചാര്യർ ശ്രീ ചൈതന്യ മഹാപ്രഭു ഇവിടെ അവതരിക്കുന്നതിനും 52 വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ അവതരിച്ചിരുന്നു. അപ്പോ ആ കലിയുഗത്തിലെ ഈ ജനങ്ങളെയൊക്കെ കണ്ടിട്ട് അവർക്കൊന്നും ഭക്തിയില്ല, ഭഗവാന്റെ നാമം ജപിക്കുന്നില്ല, അത്രയും ആര് പറഞ്ഞിട്ടും അനുസരിക്കുന്നില്ല.
ആര് പറഞ്ഞിട്ടും കേൾക്കുന്നില്ല അല്ലെ? ഭഗവത്ഗീതയിലൊക്കെ നമ്മൾ പഠിച്ചു, ഭഗവാൻ നിർദ്ദേശങ്ങൾ നൽകുന്നു. മന്മനാഭവ മത്ഭക്തോ മത്യാക്ഷീമ നമസ്കു അല്ലെ? ഭഗവാൻ പറയുന്നു, എന്നെ എപ്പോഴും ഓർക്കൂ, എന്നെ ആരാധിക്കൂ, എന്റെ ഭക്തനാവൂ, എന്നെ നമസ്കരിക്കൂ എന്നൊക്കെ പറഞ്ഞു. എന്നാൽ ഇതാരും തന്നെ അനുസരിക്കുവാൻ തയ്യാറല്ല. ഇപ്പോ അദ്വൈതാചാര്യർ പ്രാർത്ഥിക്കുകയുണ്ടായി, ഭഗവാനെ അങ്ങ് തന്നെ സ്വയം വന്നാൽ മാത്രമേ, കൃഷ്ണ അങ്ങ് തന്നെ സ്വയം വന്നാൽ മാത്രമേ ഈ കലിയുഗത്തിലെ ഈ ജനങ്ങളെയൊക്കെ ഉദ്ധരിക്കുവാനായിട്ട് സാധിക്കൂ, ഞങ്ങളാൽ ആരാലും സാധിക്കില്ല എന്ന് പറയും. ഇപ്പൊ എല്ലാ ദിവസവും അദ്ദേഹം സാലഗ്രാം ശിലയിൽ തുളസിയും ഗംഗാജലവും അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമായിരുന്നു ആ ഭഗവാന്റെ അവതാരത്തിനായിട്ട്, കലിയുഗത്തിലെ ജനങ്ങളെ ഉദ്ധരിക്കുവാനായിട്ട് അങ്ങ് തന്നെ സ്വയം വരണമെന്ന് പറഞ്ഞ് എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. അതിന്റെ ഫലമായിട്ടാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു അവതരിച്ചിരുന്നത്. നമുക്ക് അതിന്റെ സ്ലൈഡിൽ കാണാം. ഇതാണ് ആ സ്ലൈഡ്. ഓം നമോ ഭഗവതേ വാസുദേവായ. അദ്വൈതാചാര്യ ഗോസാനീര മഹിമാ പാര യൻഹര ഹുങ്കാരെ കൈല ചൈതന്യ അവതാര. അദ്വൈത ആചാര്യന്റെ മഹിമകൾ അതിരറ്റതാണ്. കാരണം അവിടുത്തെ ആത്മാർത്ഥമായിട്ടുള്ള വിളിയാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. സങ്കീർത്തന പ്രചാരീയ സഭ ജഗത്തരില അദ്വൈത പ്രസാദേ ലോക പ്രേമധന പൈല. അവിടുന്ന് സങ്കീർത്തനം പ്രചരിപ്പിച്ച് ബ്രഹ്മാണ്ടത്തെ മോചിപ്പിച്ചു. അപ്രകാരം അദ്വൈതാചാര്യന്റെ കാരുണ്യത്തിലൂടെ ലോകത്തിന് ഭഗവത് പ്രേമധനം ലഭിച്ചു. അതിന്റെ സമ്മറി നോക്കിയിട്ട് നമുക്ക് ശ്ലോകം ചൊല്ലാം എല്ലാവർക്കും. അദ്വൈതാചാര്യന്റെ മഹാത്മ്യം, അദ്വൈതാചാര്യന്റെ തത്വം ഇവിടെ 2 ശ്ലോകങ്ങളിൽ വിവരിച്ചിരിക്കുന്നു. ഭൗതിക പ്രകൃതിക്ക് ഉപാധി കാരണം, സമർത്ഥ കാരണം എന്നിങ്ങനെ 2 ഭാവങ്ങളുണ്ടെന്ന് പറയുന്നത്. സമർത്ഥമായ കാരണ പ്രവർത്തനങ്ങൾ മഹാവിഷ്ണുവിനാലും ഉപാധി കാരണ പ്രവർത്തനങ്ങൾ മഹാവിഷ്ണുവിന്റെ അദ്വൈതം എന്നറിയപ്പെടുന്ന മറ്റൊരു രൂപത്താലും സംഭവിക്കുന്നു. ഭൗതിക പ്രപഞ്ചത്തിന്റെ മേലധികാരിയായ അദ്വൈതൻ ചൈതന്യ മഹാപ്രഭുവിന്റെ സഹായിയായി അദ്വൈതാചാര്യന്റെ രൂപത്തിൽ അവതരിച്ചിരിക്കുന്നു. ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിന്റെ ഭൃത്യനായി അവിടുന്ന് സംബോധന ചെയ്യപ്പെടുമ്പോൾ അവിടുന്ന് മഹിമകൾ വിപുലീകരിക്കപ്പെടുന്നു. കാരണം ഒരു വ്യക്തി ഈ ദാസ്യ മനോഭാവത്തെ ഊർജിതപ്പെടുത്താത്ത പക്ഷം അവന് പരമോന്നതനായ ഭഗവാൻ കൃഷ്ണന് വേണ്ടിയുള്ള ഭക്തി സേവനത്തിൽ നിന്നും ലഭ്യമാകുന്ന രസങ്ങൾ മനസ്സിലാക്കാൻ കഴിയില്ല. പ്രഭുപാദക്ക് ഇപ്പോ ശ്രീ ചൈതന്യ മഹാപ്രഭു അദ്വൈതാചാര്യരെ ഒരു ഗുരുവിന്റെ സ്ഥാനത്ത് കണ്ടുകൊണ്ടായിരുന്നു പ്രണാമങ്ങളൊക്കെ അർപ്പിച്ചിരുന്നത്. എന്നാൽ അദ്വൈതാചാര്യർ അതൊക്കെ നിഷേധിക്കുന്നുണ്ട്. ഞാൻ അങ്ങയുടെ വെറും ദാസനാണെന്ന് പറഞ്ഞു. അദ്വൈതാചാര്യരുടെ ഗുരു മാധവേന്ദ്രപുരിയാണ്. നമുക്കറിയാം ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഗുരുവായിട്ട് വന്നിട്ടുള്ളത് മാധവേന്ദ്രപുരിയുടെ ശിഷ്യനായിട്ട് ഈശ്വരപുരിയാണ് അല്ലെ? അപ്പോ ആ അതേ മാധവേന്ദ്രപുരിയുടെ ശിഷ്യനാണ് അദ്വൈതാചാര്യൻ. ഓക്കെ, കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമിയുടെ ശ്രീ ചൈതന്യ കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി പറയുന്നു, വന്ദേതം ശ്രീമദദ്വൈതാചാര്യം വത്ഭുതചേഷ്ടിതം യസ്യ പ്രസാദാത് അജ്ഞോഭി തത്സ്വരൂപം നിരൂപയേത്. വന്ദേതം ശ്രീമദ് അദ്വൈതാചാര്യം അത്ഭുതചേഷ്ടിതം യസ്യ പ്രസാദാത് അജ്ഞോ അഭി തത്സ്വരൂപം നിരൂപയേത്. ശ്രീ അദ്വൈത ആചാര്യനെ ഞാൻ പ്രണമിക്കുന്നു. അവിടുത്തെ പ്രവൃത്തികളെല്ലാം അത്ഭുതകരങ്ങളാണ്. അവിടുത്തെ കാരുണ്യത്താൽ ഒരു വിഡ്ഢിക്ക് പോലും അവിടുത്തെ ഗുണവിശേഷങ്ങൾ വിവരിക്കുവാൻ കഴിയും. ജയ ജയ ശ്രീ ചൈതന്യ, ജയ നിത്യാനന്ദ, ജയ ദ്വൈത ചന്ദ്ര, ജയ ഗൗരഭക്ത വൃന്ദ. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് എല്ലാ സ്തുതികളും, നിത്യാനന്ദ പ്രഭുവിന് എല്ലാ സ്തുതികളും, അദ്വൈത ആചാര്യന് എല്ലാ സ്തുതികളും, ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഭക്തവൃന്ദത്തിന് എല്ലാ സ്തുതികളും. ഓക്കെ, ആ 2 ശ്ലോകങ്ങൾ കൂടി ചൊല്ലിയിട്ട് ഓക്കെ. 3-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ പറയുന്നത്. പഞ്ചശ്ലോകേക ഹീല ശ്രീ നിത്യാനന്ദ തത്വ ശ്ലോകതയേക ഹി അദ്വൈതാചാര്യരെ മഹത്വ. ചൈതന്യ ചരിതാമൃതത്തിലെ ആദ്യം ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് പറയുന്നു, പിന്നീട് നിത്യാനന്ദ പ്രഭുവിനെ കുറിച്ച് പറയുന്നു, പിന്നീട് അദ്വൈതാചാര്യരെ കുറിച്ചിട്ടാണ് പറയുന്നത്. അദ്വൈതാചാര്യന്റെ മഹത്വം എന്തുകൊണ്ടാണ് ആ പേര് വന്നിട്ടുള്ളത് എന്നും ഇവിടെ പറയുന്നു. 5 ശ്ലോകങ്ങളിൽ ഞാൻ നിത്യാനന്ദന്റെ തത്വം വിവരിച്ചു. അടുത്ത 2 ശ്ലോകങ്ങളിൽ ഞാൻ അദ്വൈതാചാര്യന്റെ മഹിമകൾ വിവരിച്ചു.
മഹാവിഷ്ണുർജഗത്കർത്ത മായയായ സൃജത്യതാഹ തസ്യാവതാരായ വായം അദ്വൈതാചാര്യ മായയുടെ പ്രവർത്തനങ്ങളിലൂടെ വിശ്വപ്രപഞ്ചം സൃഷ്ടിക്കുന്ന മഹാവിഷ്ണുവിന്റെ അവതാരമാണ് അദ്വൈതാചാര്യൻ. ആ പേര് വന്നിട്ടുള്ളതിനെ കുറിച്ചിട്ട് പറയുന്നു. അദ്വൈതം ഹരിണാദ്വൈതാത് ആചാര്യം ഭക്തി ശംസനാത് ഭക്താവതാരമീശം തം അദ്വൈതാചാര്യമാശ്രയേ. ഭഗവാൻ ഹരിയിൽ നിന്നും അനന്യനായതിനാൽ അദ്വൈതൻ എന്നും ഭക്തി സമ്പ്രദായം പ്രചരിപ്പിക്കുന്നതിനാൽ ആചാര്യൻ എന്നും അവിടെ വിളിക്കപ്പെടുന്നു. അവിടുന്ന് ഒരേ സമയം ഭഗവാനും ഭക്താവതാരവുമാകുന്നു. അതിനാൽ ഞാൻ അവിടുത്തെ ശരണം പ്രാപിക്കുന്നു. അദ്വൈതാചാര്യ ഗോസാനി സാക്ഷാരീശ്വര യൻഹര മഹിമാന ഹേ ജീവര ഗോചര. അദ്വൈതാചാര്യൻ തീർച്ചയായും സാക്ഷാൽ പരമദിവ്യോത്തമ കൃഷ്ണനാണ്. അവിടുത്തെ മഹാത്മ്യം സാധാരണ ജീവന്മാർക്ക് സങ്കല്പാതീതമാണ്. മഹാവിഷ്ണു സൃഷ്ടികരേന ജഗദാധികാര്യ താന്റെ അവതാര സാക്ഷാൽ അദ്വൈത ആചാര്യ. മഹാവിഷ്ണു വിശ്വപ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്കായുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. ശ്രീ അദ്വൈതാചാര്യൻ അവിടുത്തെ നേരിട്ടുള്ള അവതാരമാണ്. ഓക്കെ, അപ്പൊ ഒരാളായിട്ട് ശ്ലോകങ്ങൾ ചൊല്ലിക്കോളൂ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് കുറച്ച് പേര് ഈ ശ്ലോകം ചൊല്ലിക്കോളൂ. അദ്വൈതാചാര്യർ എന്നുള്ള ആ പേര് വരുന്നത്. അദ്വൈതം ഹരിണാദ്വൈതാത് ആചാര്യം ഭക്തി ശംസനാത് ഭക്താവതാരമീശന്തം അദ്വൈതാചാര്യമാശ്രയേ. ഓക്കെ, ഞാൻ ഒരു പ്രാവശ്യം ചൊല്ലിത്തരാം, എല്ലാവരും ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അദ്വൈതം ഹരിണാദ്വൈതാത് ആചാര്യം ഭക്തി ശംസനാത് ഭക്താവതാരമീശം തം അദ്വൈതാചാര്യമാശ്രയേ. അദ്വൈതം ഹരിണാദ്വൈതാത് ആചാര്യം ഭക്തി ശംസനാത് ഭക്താവതാരമീശം തം അദ്വൈതാചാര്യമാശ്രയേ. ഹരേ കൃഷ്ണ. ഒരാളായിട്ട് ചൊല്ലിക്കോളൂ. അംബിക കേശവി ദേവദാസ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. വാസുദേവായ. അദ്വൈതം ഹരിണാദ്വൈതാചാര്യം ഭക്തി ശംസനാത് ഭക്താവതാരമീശം തം അദ്വൈതാചാര്യമാശ്രയേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാലതിശ്യാമ ദേവദാസ് മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അദ്വൈതം ഹരിണാദ്വൈതാചാര്യം ഭക്തി ശംസനാത് ഭക്താവതാരമീശം തം അദ്വൈതാചാര്യമാശ്രയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അദ്വൈതം ഹരിണാദ്വൈതാത് ആചാര്യം ഭക്തി ശംസനാത് ഭക്താവതാരമീശം തം അദ്വൈതാചാര്യമാശ്രയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അദ്വൈതം ഹരിണാദ്വൈതാത് ആചാര്യം ഭക്തി ശംസനാത് ഭക്താവതാരമീശം തം അദ്വൈതാചാര്യമാശ്രയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. അദ്വൈതം ഹരിണ അദ്വൈതാത് ആചാര്യം ഭക്തി ശംസനാത് ഭക്താവതാരമീശം താം അദ്വൈതാചാര്യമാശ്രയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അദ്വൈതം ഹരിണാദ്വൈതാത് ആചാര്യം ഭക്തി സംശനാത് ഭക്താവതാരമീശം തം അദ്വൈതാചാര്യം ആശ്രയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദാജി നമ്പൂതിരി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു.
ഓം നമോ ഭഗവതേ വാസുദേവായ അദ്വൈതം ഹരണാദ്വൈതാത് ആചാര്യം ഭക്തി ശംസനാത് ഭക്താവതാരമീശം തം അദ്വൈതാചാര്യം ആശ്രയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതീയ മാതാജി, മാതാജി. ഓം നമോ ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ അദ്വൈതം ഹരിണാദ്വൈതാത് ആചാര്യം ഭക്തി ശംസനാത് ഭക്താവതാരമീശം തം അദ്വൈതാചാര്യം ആശ്രയേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി, ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ അദ്വൈതം ഹരിണാദ്വൈതാത് ആചാര്യം ഭക്തി ശംസനാത് ഭക്താവതാരമീശം തം അദ്വൈതാചാര്യമാശ്രയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദ ശുഭസ്നതി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ അദ്വൈതം ഹരിണാദ്വൈതാചാര്യം ഭക്തി ശംസനാത് ഭക്താവതാരമീശന്തം അദ്വൈതാചാര്യമാശ്രയേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി. സിന്ധസിക മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ അദ്വൈതം ഹരിണാദ്വൈതാത് ആചാര്യം ഭക്തി ശംസനാത് ഭക്താവതാരമീശം തം അദ്വൈതാചാര്യം ആശ്രയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭാ വിജയ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ അദ്വൈതം ഹരിണാദ്വൈതാത് ആചാര്യം ഭക്തി സംസനാത് ഭക്താവതാരമീശം തം അദ്വൈതാചാര്യം ആശ്രയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിതാ മാതാജി. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ അദ്വൈതം ഹരിണാദ്വൈതാത് ആചാര്യം ഭക്തി ശംസനാത് ഭക്താവതാരമീശം തം അദ്വൈതാചാര്യമാശ്രയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ അദ്വൈതം ഹരിണാദ്വൈതാത് ആചാര്യം ഭക്തി ശംസനാത് ഭക്താവതാരമീശം തം അദ്വൈതാചാര്യമാശ്രയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ. സാവിത്രി വിശ്വതി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ അദ്വൈതം ഹരിണാദ്വൈതാത് ആചാര്യം ഭക്തി ശംസനാത് ഭക്താവതാരമീശം തം അദ്വൈതാചാര്യമാശ്രയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ അദ്വൈതം ഹരിണാദ്വൈത ആചാര്യം ഭക്തി സംസനാത് ഭക്താവതാരമീശം തം അദ്വൈതാചാര്യം ആശ്രയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭാ പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ അദ്വൈതം ഹരിണാദ്വൈതാത് ആചാര്യം ഭക്തി ശംസനാത് ഭക്താവതാരമീശം തം അദ്വൈതാചാര്യം ആശ്രയേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രതിയാചാര്യ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ അദ്വൈതം ഹരിണാദ്വൈതാത് ആചാര്യം ഭക്തി ശംസനാത് ഭക്താവതാരമീശം തം അദ്വൈതാചാര്യം ആശ്രയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ അദ്വൈതം ഹരിണാദ്വൈതാത് ആചാര്യം ഭക്തി ശംസനാത് ഭക്താവതാരമീശം തം അദ്വൈതാചാര്യമാശ്രയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാശ്രീ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ അദ്വൈതം ഹരിണാദ്വൈതാത് ആചാര്യം ഭക്തി ശംസനാത് ഭക്താവതാരമീശം തം അദ്വൈതാചാര്യമാശ്രയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. വിജയേശ്വരി മാതാജി കൂടി കൈ ഉയർത്തണ്ടേ? ഇനി ആരും കൈ ഉയർത്തണ്ട. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കൂടുതലുണ്ട്.
എടുക്കാനായിട്ട് അത് സമ്മറി ഞാൻ മുഴുവനായിട്ട് വായിക്കും അതിന്റെ വിവർത്തനം. അപ്പൊ കുറച്ച് സമയം വേണം. വിജയശ്വരി മാതാജി കൂടി ചൊല്ലിക്കോളൂ. ഇനി ആരും കൈ എടുത്തണ്ട കേട്ടോ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അദ്വൈതം ഹരിണാദ്വൈതാത് ആചാര്യം ഭക്തി ശംസനാഥ് ഭക്താവതാരമീശം തം അദ്വൈതാചാര്യം ആശ്രയേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് ഇതിന്റെ 1 മുതൽ നമുക്ക് അതിന്റെ വിവർത്തനം മാറുന്ന നോക്കാം. ഭാവാർത്ഥമാകുമ്പോൾ നമുക്ക് സമയം മതിയാവില്ല, അതുകൊണ്ടാണ്. अद्वैताचार्य की जय। प्रभुपाद जी महाराज की। ओम नमो भगवते वासुदेवाय। वंदे तम श्रीमद्द्वैताचार्यमद्भुतचेष्टितं यस्य प्रसादात् अज्ञो अभि तत्स्वरूपं निरूपयेत्. ശ്രീ അദ്വൈതാചാര്യനെ ഞാൻ പ്രണമിക്കുന്നു. അവിടുത്തെ പ്രവൃത്തികളെല്ലാം അത്ഭുതകരമാണ്. അവിടുത്തെ കാരുണ്യത്താൽ ഒരു വിഡ്ഢിക്ക് പോലും അവിടുത്തെ ഗുണവിശേഷങ്ങൾ വിവരിക്കുവാൻ കഴിയും. ജയ ജയ ശ്രീ ചൈതന്യ, ജയ നിത്യാനന്ദ, ജയ ചന്ദ്ര, ജയ ഗൗരഭക്ത വൃന്ദ. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ എല്ലാ സ്തുതികളും, നിത്യാനന്ദ പ്രഭുവിന്റെ എല്ലാ സ്തുതികളും, അദ്വൈതാചാര്യന്റെ എല്ലാ സ്തുതികളും, ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഭക്തവൃന്ദത്തിന്റെ എല്ലാ സ്തുതികളും. പഞ്ചശ്ലോകി കഹിലെ ശ്രീ നിത്യാനന്ദ തത്വ ശ്ലോക ദൈകഹി അദ്വൈതാചാര്യരെ മഹത്വ. 5 ശ്ലോകങ്ങളിൽ ഞാൻ നിത്യാനന്ദന്റെ തത്വം വിവരിച്ചു. അടുത്ത 2 ശ്ലോകങ്ങളിൽ ഞാൻ അദ്വൈതാചാര്യന്റെ മഹിമകൾ വിവരിക്കാം. മഹാവിഷ്ണുർ ജഗത്കർത്ത മായയാ സൃജത്യതഃ തസ്യാവതാര ഏവായം അദ്വൈതാചാരീശ്വര. മായയുടെ പ്രവർത്തനങ്ങൾ വിശ്വപ്രപഞ്ചം സൃഷ്ടിക്കുന്ന മഹാവിഷ്ണുവിന്റെ അവതാരമാണ് അദ്വൈതാചാര്യർ. അദ്വൈതം ഹരിണദ്വൈതാത് ആചാര്യം ഭക്തി ശംസനാത് ഭക്താവതാരമീശം തം അദ്വൈതാചാര്യം ആശ്രയേ. ഭഗവാൻ ഹരിയിൽ നിന്നും അനന്യനായതിനാൽ അദ്വൈതനെന്നും ഭക്തി സമ്പ്രദായം പ്രചരിപ്പിക്കുന്നതിനാൽ ആചാര്യനെന്നും അവിടുന്ന് വിളിക്കപ്പെടുന്നു. അവിടുന്ന് ഒരേ സമയം ഭഗവാനും ഭക്താവതാരവുമാകുന്നു. അതിനാൽ ഞാൻ അവിടുത്തെ ശരണം പ്രാപിക്കും. അദ്വൈത ആചാര്യൻ അല്ലെ. അദ്വൈതം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഹരിയിൽ നിന്നും ഭഗവാനിൽ നിന്നും ഭിന്നനല്ല. അല്ലെ, അദ്വൈത തത്വം മറ്റേ ഇതല്ല, അദ്വൈത സിദ്ധാന്തം അല്ലെ. അത് ഭഗവാൻ ജീവാത്മാവും പരമാത്മാവും ഒന്നാണെന്ന് പറഞ്ഞിട്ട് പ്രചരിപ്പിക്കുന്നു. അതല്ല അല്ലെ. സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണ് അദ്വൈതാചാര്യർ വന്നിട്ടുള്ളത്. അതുകൊണ്ട് അദ്വൈതം ഹരിയിൽ നിന്നും വ്യത്യസ്തനല്ല, ഭഗവാനിൽ നിന്നും വ്യത്യസ്തനല്ല. അതേസമയം ഭക്താവതാരവുമാണ്, ആചാര്യനുമാണ്. ഭക്തി സമ്പ്രദായം പ്രചരിപ്പിക്കുന്നു, കൃഷ്ണാവതം പ്രചരിപ്പിക്കുന്നു. അങ്ങനെയുള്ള അദ്വൈതാചാര്യരെ ശരണം പ്രാപിക്കുന്നു. അദ്വൈതാചാര്യ ഗോസാനി സാക്ഷാൽ ഈശ്വര എൻഹര മഹിമനഹേ ജീവരെ ഗോചര. അദ്വൈതാചാര്യൻ തീർച്ചയായും സാക്ഷാൽ പരമദിവ്യത്വ പുരുഷനാണ്. അവിടുത്തെ മഹാത്മ്യം സാധാരണ ജീവന്മാർക്ക് സങ്കല്പിതമാണ്, നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല അല്ലെ. പഞ്ചതത്വയില് നമ്മൾ അവിടെ അദ്വൈതാചാര്യരുടെ ഒരു വശത്തായിട്ട് കാണാം അല്ലെ. എന്നാൽ ഈ അദ്വൈതാചാര്യരാണ് എല്ലാ സൃഷ്ടിയും എല്ലാം നടത്തുന്നത്. കാരണോദകശായി വിഷ്ണുവായിട്ട് കാരണക സമുദ്രത്തിൽ കിടക്കുന്നു. ഗർഭോദകശായി വിഷ്ണുവായിട്ട് ഓരോ പ്രപഞ്ചത്തെയും സൃഷ്ടിക്കുന്നു, അതിനെയൊക്കെ നിലനിർത്തുന്നു അല്ലെ. അത് കഴിഞ്ഞിട്ട് ക്ഷീരോദകശായി വിഷ്ണുവായിട്ട് അതിനുള്ളിൽ നിന്ന് ഓരോ ജീവാത്മാവിന്റെയും ഹൃദയത്തിൽ പരമാത്മാവായിട്ട് വസിക്കുന്നു. ഇതൊക്കെ ആരാണ്? ഈ അദ്വൈതാചാര്യൻ. എങ്ങനെയാണോ കൃഷ്ണൻ ശ്രീചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നിട്ടുള്ളത്, ബലരാമൻ നിത്യാനന്ദ പ്രഭുവായിട്ട് വന്നിട്ടുള്ളത്, അതേപോലെ മഹാവിഷ്ണു ഇവിടെ അദ്വൈതാചാര്യരായിട്ട് വന്നിരിക്കുന്നു. അപ്പം കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി പറയുന്നു, നമുക്കൊക്കെ സങ്കല്പാതീതമാണ്, സാധാരണ ജനങ്ങൾക്ക് സങ്കല്പാതീതമാണ് ഈ മഹാത്മ്യം അദ്വൈതാചാര്യന്റെ. മഹാവിഷ്ണു സൃഷ്ടികരേന ജഗദാധികാര്യ തന്റെ അവതാര സശാൽ അദ്വൈത ആചാര്യ. മഹാവിഷ്ണു വിശ്വപ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്കായുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ശ്രീ അദ്വൈതാചാര്യർ അവിടുത്തെ നേരിട്ടുള്ള അവതാരമാണ്. ഇനി അതിന്റെ പ്രധാനപ്പെട്ട ശ്ലോകമേ ഞാൻ ചൊല്ലുന്നുള്ളൂ, ബാക്കി വിവർത്തനമായി. ആ പുരുഷൻ തന്റെ ബഹിരംഗ ശക്തിയിലൂടെ സൃഷ്ടിയും പരിപാലനവും നിർവഹിക്കുന്നു. അവിടുന്ന് തന്റെ ലീലകളാൽ അസംഖ്യം ബ്രഹ്മാണ്ടങ്ങൾ സൃഷ്ടിക്കുന്നു. സ്വയച്ഛയാൽ അവിടുന്ന് എണ്ണമറ്റ രൂപങ്ങൾ കൈക്കൊള്ളുകയും ആ രൂപങ്ങളിൽ ഓരോ ബ്രഹ്മാണ്ടത്തിലും പ്രവേശിക്കുകയും ചെയ്തു അല്ലെ. അനേകം ബ്രഹ്മാണ്ടങ്ങൾ, ആ കാരണോദകശായി വിഷ്ണുവിന്റെ ഓരോ രോമകുപത്തിനും അനേകം ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാവുമെന്ന് പറഞ്ഞു അല്ലെ. ആ ബ്രഹ്മാണ്ടങ്ങള് പിന്നെ അതിനൊക്കെ പ്രവേശിക്കുകയും അതിനെയൊക്കെ നിലനിർത്തിക്കൊരുന്നതാണ് ഗർഭോദകശായി വിഷ്ണു അല്ലെ. ശ്രീ അദ്വൈതാചാര്യൻ ആ പുരുഷന്റെ സമഗ്ര ഭാഗമായതിനാൽ അവിടെ നിന്ന് വ്യത്യസ്തമല്ല. വാസ്തവത്തിൽ അദ്വൈതാചാര്യൻ ആ പുരുഷനിൽ നിന്ന് വേറിട്ടതല്ല, ആ പുരുഷന്റെ മറ്റൊരു രൂപമാണ്. ആരുടെ ഭൗതിക
ശക്തിയാലും ഇച്ഛയാലും എണ്ണമറ്റ ലോകങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നുവോ ആ പുരുഷന്റെ ലീലകളിൽ അദ്വൈതാചാര്യൻ സഹായിക്കുന്നു. ജഗത്മംഗള അദ്വൈത മംഗള ഗുണധാമ മംഗള ചരിത്ര സദാ മംഗള യന്ത്രനാമ. ശ്രീ അദ്വൈതാചാര്യൻ എല്ലാ മംഗള ഗുണങ്ങളുടെയും സംഭരണിയാണ്. ലോകത്തിന് സർവമംഗളകാരിയാണ്. അവിടുത്തെ ഗുണങ്ങളും നാമവും കർമ്മവും സദാ മംഗളകരമാണ്. കോടിയംശ കോടി ശക്തി കോടി അവതാര ഏതലന പുരുഷ സകല സംസാര. മഹാവിഷ്ണു അവിടുത്തെ കോടിക്കണക്കിന് അംശങ്ങൾ, ശക്തികൾ, അവതാരങ്ങൾ എന്നിവയാൽ എല്ലാ ഭൗതിക പ്രപഞ്ചങ്ങളെയും സൃഷ്ടിക്കുന്നു. ബഹിരംഗ ശക്തിക്ക് രണ്ട് വിഭാഗങ്ങളുണ്ട്. നിമിത്തം, ഉപദാനം. മായ നിമിത്ത കാരണവും പ്രധാനം എന്നത് ഉപദാനവുമാകുന്നത് പോലെ സമർത്ഥ കാരണങ്ങളും ദ്രവ്യപ്രധാന കാരണങ്ങളും ഉൾപ്പെടുന്ന ഈ ഭൗതിക ലോകം സൃഷ്ടിക്കുവാൻ പരമപുരുഷനായ മഹാവിഷ്ണു രണ്ട് രൂപങ്ങൾ കൈക്കൊള്ളുന്നു. ഇതിന് വലിയൊരു ഭാവാർത്ഥം തന്നെ ശ്രീല പ്രഭുപാദരോട് നൽകിയിട്ടുണ്ട്. നമുക്ക് സമയക്കുറവ് മൂലം അത് എടുക്കുന്നില്ല. പിന്നെ നമുക്ക് ഭഗവാൻ സഹായിക്കുകയാണെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കാം. ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഇത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ചിലപ്പം ഓക്കെ. പിന്നീട് 16ാമത്തെ ശ്ലോകം. തശാൽ വിഷ്ണു ഭഗവാൻ ഭൗതിക ലോകത്തിന്റെ നിമിത്ത കാരണവും നാരായണൻ ശ്രീ അദ്വൈതന്റെ രൂപത്തിൽ ഉപാദാന കാരണവുമാണ്. വിഷ്ണു ഭഗവാൻ നിമിത്ത കാരണം എന്ന തന്നുടെ ഭാവത്തിൽ ഭൗതിക ശക്തിക്ക് മേൽ കടാക്ഷിക്കുകയും ശ്രീ അദ്വൈതൻ ഉപാദാന കാരണം എന്ന നിലയിൽ ഭൗതിക ലോകത്തെ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അസംഖ്യ തത്വശാസ്ത്രം ഭൗതിക മൂലകങ്ങളായാണ് കാരണമായി സ്വീകരിക്കുന്നത്. ലോകത്തിന്റെ സൃഷ്ടിക്ക് ഒരിക്കലും ജഡപദാർത്ഥത്തിൽ നിന്നുണ്ടാകുന്നില്ല. ഭഗവാൻ ജഡപദാർത്ഥങ്ങളിൽ സ്വന്തം സൃഷ്ടിശക്തി ആവാഹിക്കുന്നു. പിന്നീട് ഭഗവത് ശക്തിയാൽ സൃഷ്ടി പ്രക്രിയ നടക്കുന്നു. അദ്വൈതാചാര്യന്റെ രൂപത്തിൽ അവിടുന്ന് ജഡപദാർത്ഥങ്ങളിൽ സൃഷ്ടിശക്തി ആവാഹിക്കുന്നു. അതിനാൽ അദ്വൈതനാണ് സൃഷ്ടിയുടെ മൂലഹേതു. ശ്രീ അദ്വൈതാചാര്യൻ കോടാനുകോടി ബ്രഹ്മാണ്ടങ്ങളുടെ സ്രഷ്ടാവാണ്. അവിടുന്ന് തന്റെ വിസ്തരണങ്ങളാൽ അഥവാ ഗർഭോദകശായി വിഷ്ണു പോലുള്ള വിസ്തരണത്താൽ ഓരോ ബ്രഹ്മാണ്ടത്തെയും പരിപാലിക്കുകയും ചെയ്യുന്നു. ശ്രീ അദ്വൈതനാണ് നാരായണന്റെ മുഖ്യ അംഗം. അംഗം എന്നതിനർത്ഥം സമഗ്രാംശം എന്നാണെന്ന് ശ്രീമദ് ഭാഗവതം പറയും. നാരായണസ്ത്വം നഹി സർവദേഹിനാം ആത്മാ സ്വാദാശാഖില സോകസാക്ഷി നാരായണോ അംഗം തച്ചാപി സത്യം ന തവൈവമായ. അല്ലയോ ദേവാദിദേവ, അങ്ങ് എല്ലാ സൃഷ്ടിയുടെയും സാക്ഷിയാണ്. അങ്ങ് തീർച്ചയായും എല്ലാവരുടെയും പരമപ്രിയനായ അന്തരാത്മാവാണ്. അപ്പോൾ അങ്ങ് എന്റെ പിതാവായ നാരായണനല്ലേ? നാരായണൻ എന്നാൽ നരനിൽ അഥവാ ഗർഭോദകശായി വിഷ്ണുവിൽ നിന്നും ഉത്ഭവിച്ച ജലത്തിൽ ലയനം കൊള്ളുന്നവൻ എന്നാകുന്നു. ആ നാരായണൻ അങ്ങയുടെ സമഗ്ര ഭാഗമാണ്. അങ്ങയുടെ സമഗ്ര അംശങ്ങളെല്ലാം തന്നെ അതീന്ദ്രിയമാണ്. ആ നിരപേക്ഷ പൂർണ്ണാംശങ്ങൾ മായയുടെ സൃഷ്ടികളല്ല. ഈ ശ്ലോകം ശ്രീമദ് ഭാഗവത്തിലെ 10:14 ബ്രഹ്മാവ് പറയുന്നതാണ്. 24-ാം ശ്ലോകം. ഭഗവാന്റെ അംഗങ്ങളും സമഗ്ര അംശങ്ങളും എല്ലാം ആധ്യാത്മികമാണെന്ന് ഈ ശ്ലോകം വിവരിക്കുന്നു. അവർക്ക് മായാശക്തിയുമായി യാതൊരു ബന്ധവുമില്ല. എന്തുകൊണ്ടാണ് അദ്വൈതനെ അംശം എന്നല്ലാതെ അംഗം എന്ന് വിളിക്കുന്നത്? കാരണം അംഗം എന്നത് കൂടുതൽ അടുപ്പം സൃഷ്ടിക്കുന്നു. മഹാവിഷ്ണുര അംശ അദ്വൈത ഗുണധാമ ഈശ്വരയ ഭേദദേനി അദ്വൈത പൂർണ്ണനാമ. സദ്ഗുണ സംഭരണിയായ അദ്വൈതൻ മഹാവിഷ്ണുവിന്റെ മുഖ്യ അംഗമാണ്. അവിടുത്തെ പൂർണ്ണനാമം അദ്വൈതൻ എന്നാണ്. എന്തെന്നാൽ അവിടുന്ന് എല്ലാ പ്രകാരത്തിലും ഈശ്വരനിൽ നിന്നും അദ്വിതീയനാണ്. മുൻപ് അവിടുന്ന് സർവപ്രപഞ്ചങ്ങളും സൃഷ്ടിച്ചതുപോലെ ഇപ്പോൾ അവിടുന്ന് ഭക്തിമാർഗം അവതരിപ്പിക്കുന്നതിനായി ആവിർഭവിക്കും. ജീവന്മാർക്കെല്ലാം കൃഷ്ണഭക്തി നൽകി അവിടുന്ന് അവരെ മോചിപ്പിച്ചു. അവിടുന്ന് ഭക്തിയുടെ വെളിച്ചത്തിൽ ഭഗവത്ഗീതയും ശ്രീമദ് ഭാഗവതവും വിവരിച്ചു. അവിടുന്ന് ഭക്തി സേവനം പഠിപ്പിക്കുകയല്ലാതെ മറ്റൊരു കർത്തവ്യമില്ലാതിനാൽ അവിടുന്ന് പേര് അദ്വൈത ആചാര്യൻ എന്നാണ്. വൈഷ്ണവേര ഗുരു തൻഹോ ജഗതരാര്യ അദ്വൈത ആചാര്യ. അവിടുന്ന് എല്ലാ ഭക്തന്മാരുടെയും ആധ്യാത്മിക ഗുരുവും ജഗത്തിലെ ഏറ്റവും ആദരണീയനായ വ്യക്തിയുമാണ്. ഈ രണ്ട് നാമങ്ങളുടെ സംയോജനത്താൽ അവിടുത്തെ നാമം അദ്വൈത ആചാര്യൻ എന്നായി. അവിടുന്ന് കമലനയനായ ഭഗവാന്റെ അംഗം അല്ലെങ്കിൽ അംശമായതിനാൽ കമലാഷൻ എന്ന നാമം ധരിച്ചിരിക്കുന്നു. അദ്വൈതാചാര്യരുടെ കുട്ടിക്കാലത്തെ നാമം കമലാഷൻ എന്നായിരുന്നു.
ഭഗവാന്റെ പാർഷദന്മാർക്ക് അവിടത്തേതുപോലെ ശാരീരിക സവിശേഷതകളുണ്ട്. നാരായണനെ പോലെ ചതുർബാഹുക്കളായ അവരെല്ലാം പീതാംബരധാരികളാണ്. ശ്രീ അദ്വൈതാചാര്യൻ ഭഗവാന്റെ മുഖ്യ അംഗമാണ്. അവിടുത്തെ തത്വങ്ങൾ, നാമങ്ങൾ, ഗുണവിശേഷങ്ങൾ എന്നിവയെല്ലാം ആശ്ചര്യകരമാണ്. അവിടുന്ന് തുളസീദള യൻഹര തുളസി ജലേ യൻഹര ഹുങ്കാരേ സ്വഗണ സഹിതേ ചൈതന്യര അവതാര. അവിടുന്ന് തുളസി ദളങ്ങളാലും ഗംഗാജലത്താലും കൃഷ്ണനെ ആരാധിക്കുകയും വളരെ ഉച്ചത്തിൽ അവിടുത്തെ വിളിക്കുകയും ചെയ്തു. അപ്രകാരം ചൈതന്യ മഹാപ്രഭു തന്റെ സഹചരന്മാരോടൊപ്പം ഭൂമിയിൽ അവതരിച്ചു. അവിടുന്ന് അദ്വൈതാചാര്യ മുഖാന്തരമാണ് ചൈതന്യ മഹാപ്രഭു സങ്കീർത്തന പ്രസ്ഥാനത്തെ പ്രചരിപ്പിച്ചത്. അവിടുന്ന് മുഖ്യ ആന്തരം ആണ് ചൈതന്യ മഹാപ്രഭു ഈ ലോകത്തിന് മോചനം നൽകിയത്. അദ്വൈതാചാര്യന്റെ മഹിമാനങ്ങൾ അനന്തമാണ്. നിസ്സാരനായ ജീവജാലങ്ങൾക്ക് എങ്ങനെ അതിന്റെ ആഴമളക്കാൻ കഴിയും? അദ്വൈതാചാര്യർ ചൈതന്യ മഹാപ്രഭുവിന്റെ ഒരു മുഖ്യ അംഗമാണ്. നിത്യാനന്ദ പ്രഭുവാണ് മറ്റൊരു അംഗം. അല്ലെ, രണ്ട് പ്രഭുക്കന്മാർ, നിത്യാനന്ദ പ്രഭു, അദ്വൈത പ്രഭു. അല്ലെ, എന്നാൽ മഹാപ്രഭു അല്ലെ, ഗൗരംഗി ആരാണ്? മഹാപ്രഭു. മഹാപ്രഭുവിന്റെ രണ്ട് പാർഷദരായിട്ട് വിസ്തരണങ്ങളായിട്ട് ഒരാള് നിത്യാനന്ദ പ്രഭുവും ഒന്ന് അദ്വൈത പ്രഭു. ശ്രീവാസന്റെ നേതൃത്വത്തിലുള്ള ഭക്തന്മാർ അവിടുത്തെ ഉപാംഗങ്ങളാണ്. അവർ അവിടുത്തെ കൈകളും മുഖവും കണ്ണുകളും ചക്രം തുടങ്ങിയ ആയുധങ്ങളും പോലെയാണ്. ഇപ്പൊ നേരത്തെ പറഞ്ഞു അല്ലെ, അംശം എന്ന് പറയുന്നതിനേക്കാളും അംഗം എന്ന് പറയുന്നത് എന്താണ്? അതൊരു ഭാഗം തന്നെയാണ്, ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അവരോടെല്ലാം ചേർന്ന് ശ്രീ ചൈതന്യൻ തന്റെ ലീലകൾ ചെയ്തു. അവരോടൊപ്പം അവിടുന്ന് തന്റെ പ്രസ്ഥാനം പ്രചരിപ്പിച്ചു. അദ്വൈതാചാര്യർ മാധവേന്ദ്രപുരിയുടെ ഒരു ശിഷ്യനാണ്. ഇങ്ങനെ ചിന്തിച്ച ശ്രീ ചൈതന്യൻ അവിടുന്ന് അനുസരിക്കുകയും തന്റെ ആധ്യാത്മിക ഗുരുവിനെ പോലെ ആദരിക്കുകയും ചെയ്തു. ധർമ്മതത്വങ്ങളുടെ ആചാരക്രമം ഉചിതമായി പാലിക്കുന്നതിനായി ചൈതന്യ മഹാപ്രഭു ആദരണീയനായ പ്രാർത്ഥനകളോടും ഭക്തിയോടും കൂടി അദ്വൈതാചാര്യന്റെ ചരണങ്ങളിൽ വന്ദിച്ചു. പക്ഷെ അദ്വൈതാചാര്യ ചൈതന്യ മഹാപ്രഭുവിനെ തന്റെ യജമാനായി പരിഗണിക്കുകയും സ്വയം മഹാപ്രഭുവിന്റെ ഒരു വൃത്തിനായി കരുതുകയും ചെയ്തു. അഭിമാന സുഖേ ആപന പാസരേ കൃഷ്ണദാസ ജീവേ ഉപദേശകരെ. ആ ഭാവത്തിന്റെ ആനന്ദത്തിൽ അവിടുന്ന് സ്വയം വിസ്മരിക്കുകയും നിങ്ങൾ ചൈതന്യ മഹാപ്രഭുവിന്റെ ദാസരാണ് എന്ന് എല്ലാ ജീവജാലങ്ങളെയും പഠിപ്പിക്കുകയും ചെയ്തു. കൃഷ്ണദാസാഭിമാനേ യേ ആനന്ദ സിന്ധു കോടി ബ്രഹ്മ സുഗനഹേ താരയേക ബിന്ദു. ശ്രീകൃഷ്ണ ഭഗവാനോടുള്ള ദാസ്യഭാവം ആത്മാവിൽ ഉൽപ്പാദിപ്പിക്കുന്ന ആനന്ദസാഗരത്തിന്റെ ഒരു തുള്ളിയെ നിരാകാര ബ്രഹ്മസുഖാനുഭൂതിയുടെ ഒരു കോടി ഇരട്ടിയോട് പോലും താരതമ്യം ചെയ്യാനാവില്ല. അവിടുന്ന് പറയുന്നു, നിത്യാനന്ദനും ഞാനും ചൈതന്യ മഹാപ്രഭുവിന്റെ ഭൃത്യന്മാരാണ്. ഈ ദാസ്യ മനോഭാവത്തിൽ രുചിക്കുവാൻ കഴിയുന്ന ആനന്ദം മറ്റെവിടെയും ലഭിക്കില്ല. അല്ലെ, സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണ്. എന്നിട്ട് എന്താ പറയുന്നത്? ഞാൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ദാസനാണ്. ശ്രീകൃഷ്ണന്റെ പരമപ്രേയസിയായ ലക്ഷ്മി ദേവി അവിടുത്തെ വശത്തിൽ വഹിക്കുന്നു. അവരും ഭഗവത് പാദ സേവനം സുഖം യാചിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ പാർഷദരായ ബ്രഹ്മാവ്, ശിവൻ, നാരദർ, ശുഗൻ, സനാതനൻ എന്നിവരെല്ലാം ദാസ്യഭാവത്തിൽ ആനന്ദിക്കുന്നു. നിത്യാനന്ദാവധൂത സപദയാകല ചൈതന്യരദാസ്യ പ്രേമ ഹൈലെ പകല. അവധൂത നിത്യാനന്ദ പ്രഭു ആയിരുന്നു ചൈതന്യ മഹാപ്രഭുവിന്റെ സഹചരന്മാരിൽ പ്രധാനി. ചൈതന്യ മഹാപ്രഭുവിനുള്ള ദാസ്യഭാവത്തിൽ അവിടെ നിന്നും ഉന്മത്തനായി. ശ്രീവാസൻ, ഹരിദാസൻ, രാമദാസൻ, ഗദാധരൻ, മുരാരി, മുകുന്ദൻ, ചന്ദ്രശേഖരൻ, വക്രേശ്വരൻ എന്നിവരെല്ലാം മഹനീയരും പണ്ഡിതരുമായിരുന്നു. എന്നിരുന്നാലും ശ്രീ ചൈതന്യ മഹാപ്രഭുവിനോടുള്ള ദാസ്യപ്രേമഭാവം അവരെ ഉന്മത്തരാക്കി. അപ്രകാരം അവർ നൃത്തം ചെയ്യുകയും പാടുകയും അട്ടഹസിക്കുകയും ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രിയപ്പെട്ട ദാസനാവുക എന്ന് എല്ലാവരെയും ഉപദേശിക്കുകയും ചെയ്തു. അദ്വൈതാചാര്യ ചിന്തിക്കുന്നു, ചൈതന്യ മഹാപ്രഭു എന്നെ തന്റെ ആധ്യാത്മിക ഗുരുവായി പരിഗണിക്കുന്നെങ്കിലും ഞാൻ അവിടുത്തെ ഭൃത്യൻ മാത്രമാണ് എനിക്ക് സ്വയം തോന്നുന്നു. കൃഷ്ണപ്രേമത്തിന് ഈ ഒരു അപൂർവ പ്രഭാവമുണ്ട്. അത് ഉത്കൃഷ്ടരിലും തുല്യരിലും ഇളയവരിലും ഭഗവത് സേവനത്തിനുള്ള ഉത്സാഹം നിറയ്ക്കുന്നു. ഇതിനുള്ള തെളിവിനായി
ശാസ്ത്രങ്ങൾ വിവരിച്ചിട്ടുള്ളതും മഹാത്മാക്കളുടെ സാക്ഷാത്കാരത്തിലൂടെ ദൃഢീകരിക്കപ്പെട്ടുള്ളതുമായ ഉദാഹരണങ്ങൾ ദയവായി ശ്രദ്ധിക്കുക. വ്രജഭൂമിയിൽ കൃഷ്ണന്റെ നന്ദന മഹാരാജാവിനോളം ബഹുമാനായ മറ്റൊരു മുതിർന്ന വ്യക്തിയില്ലായിരുന്നു. തന്റെ അതീന്ദ്രിയമായ പിതൃവാത്സല്യത്താൽ തന്റെ പുത്രൻ പരമപുരുഷൻ തന്നെയാണെന്ന കാര്യം അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധ്യമല്ല. പക്ഷേ പ്രേമാനന്ദത്താൽ താൻ കൃഷ്ണന്റെ സേവകനാണെന്ന് അദ്ദേഹത്തിനും തോന്നുന്നു. ഇങ്ങനെയുള്ളപ്പോൾ മറ്റുള്ളവരുടെ കാര്യം എന്തു പറയാൻ? അദ്ദേഹവും ശ്രീകൃഷ്ണ ഭഗവാന്റെ ചരണങ്ങളിൽ ആകർഷണത്തിനും പ്രേമഭക്തിക്കും വേണ്ടി പ്രാർത്ഥിച്ചു. അദ്ദേഹത്തിന്റെ ശ്രീമുഖത്ത് നിന്ന് ഉതിർന്ന വാക്കുകൾ ഇത് തെളിയിക്കുന്നു. ശുന ഉദ്ധവ സത്യ കൃഷ്ണ മരതനയ തേൻഹ ഈശ്വര ഹേന യദി ത്വമര മനിലയ തഥാപി തൻഹദേ രഹു മോര മനോവൃത്തി ത്വമര ഈശ്വര കൃഷ്ണ ഹൗക മോരമതി. പ്രിയപ്പെട്ട ഉദ്ധവ, കേൾക്കൂ. സത്യത്തിൽ കൃഷ്ണൻ എന്റെ പുത്രനാണ്. അവൻ സർവേശ്വരനാണെന്ന് അവർ സർവേശ്വരനാണ് അങ്ങ് കരുതിയാൽ പോലും എന്റെ സ്വന്തം പുത്രനോടുള്ള വികാരങ്ങളോട് മാത്രമേ ഞാൻ ഇതുവരെ അവനോട് പെരുമാറിയിട്ടു. എന്റെ മനസ്സിനെ അങ്ങയുടെ കൃഷ്ണ ഭഗവാനോട് ആകർഷണം ഉണ്ടായിരിക്കട്ടെ. ഇതാണ് മറ്റുള്ളവർക്കൊക്കെ ഭഗവാനാണ് അല്ലെ. എന്നാൽ നന്ദമഹാരാജാവിനും യശോദാമയ്ക്കും ആരാണ്? കൊച്ചുകുട്ടിയാണ് അല്ലെ. വാത്സല്യ ഭാവത്തിലാണ് അവർ ഭവനെ കണ്ടത്. അങ്ങയുടെ ഭഗവാൻ കൃഷ്ണന്റെ പദാംബുജങ്ങളിലേക്ക് ഞങ്ങളുടെ മനോവൃത്തികൾ ആസക്തമാവട്ടെ. ഞങ്ങളുടെ നാവുകൾ അവിടുത്തെ ദിവ്യനാമങ്ങൾ കീർത്തനം ചെയ്യട്ടെ. ഞങ്ങളുടെ ശരീരങ്ങൾ അവിടുന്ന് മുന്നിൽ സാഷ്ടാംഗം പ്രണമിക്കട്ടെ. കർമ്മത്തിന്റെ സ്വാധീനത്തിൽ ഈശ്വരേച്ഛയാൽ ഞങ്ങൾ ഭൗതിക ലോകത്തിൽ എവിടെയെല്ലാം അലഞ്ഞു തിരിഞ്ഞാലും ഞങ്ങളുടെ മംഗളകരമായ പ്രവൃത്തികളും ദാനവുമെല്ലാം കൃഷ്ണനിലുള്ള തങ്ങളുടെ ആസക്തി വർദ്ധിക്കുവാൻ കാരണമാകട്ടെ. ഇതൊക്കെ ശ്രീമദ് ഭാഗവത്തിലുള്ള ശ്ലോകത്തിൽ ഉള്ളതാണ്. ഉദ്ധവനോട് പറയുന്നതാണ് ഇതൊക്കെ നന്ദമഹാരാജാവ് കൂട്ടുകാർ. വൃന്ദാവനത്തിലെ ശ്രീധാമൻ തുടങ്ങിയ സുഹൃത്തുക്കൾക്ക് ശ്രീകൃഷ്ണ ഭഗവാനുള്ള സ്നേഹം നിഷ്കളങ്കമായ മൈത്രി ഭാവത്തിലാവുന്നു. അവർക്ക് അവിടുത്തെ ഐശ്വര്യങ്ങളെ കുറിച്ച് തെല്ലും ജ്ഞാനമില്ല. ഇതാണ് അവരെ സുഹൃത്താണ് അല്ലെ. ഭഗവാന്റെ മേലെ പുറത്തൊക്കെ കൈയൊക്കെ കുത്തിയിട്ട് മറഞ്ഞു കളിക്കും അല്ലെ. ഭഗവാന്റെ ചുമലിൽ കയറി കളിക്കും അവര് ഗോപന്മാരൊക്കെ. അവർ കൃഷ്ണനോട് മല്ലിടുകയും അവിടുത്തെ തോളുകളിൽ കയറുകയും ചെയ്യാറുണ്ടെങ്കിലും അവർ ദാസ്യഭാവത്തോടെ ചരണസേവനം ചെയ്യും. അവര് കൊണ്ടുവന്ന വീടുകളിൽ നിന്നുള്ള പ്രസാദമൊക്കെ ഭഗവാന് കൊടുക്കും അല്ലെ. ഭഗവാൻ നടന്ന് തളർന്നു കഴിഞ്ഞാൽ അവരുടെ മടിയിലൊക്കെ തലവെച്ച് കിടന്നിട്ട് അവരുടെ ഭഗവാന്റെ പാദങ്ങളൊക്കെ അവര് മസാജ് ചെയ്ത് കൊടുക്കും. ശ്രീകൃഷ്ണന്റെ ചില സുഹൃത്തുക്കൾ അവിടുത്തെ പാദങ്ങൾ തിരുമ്മി. പിന്നെ പാപമോചിതരായ മറ്റു ചിലർ അവിടുന്ന് വിശറി കൊണ്ട് വീശി. ഉദ്ധവൻ ആരുടെ പാദധൂളിയാണോ ആഗ്രഹിച്ചത്, ശ്രീകൃഷ്ണ ഭഗവാന് മറ്റേ ആരെക്കാളും പ്രിയപ്പെട്ടവർ ആരാണോ, വൃന്ദാവനത്തിലെ കൃഷ്ണന്റെ പ്രേയസികളായ ആ ഗോപിഗണങ്ങൾ പോലും തങ്ങളെ കൃഷ്ണന്റെ ദാസികളായി കരുതുന്നു. ഗോപികമാർ അല്ലെ, അവരുടെ പാദധൂളികളാണ് ഉദ്ധവർ ആഗ്രഹിക്കുന്നത്. ഞാനൊരു പുൽക്കൊടിയായിട്ട് വൃന്ദാവനത്തിൽ ഒരു പുൽക്കൊടിയായിട്ട് മാറിയാൽ മതി, എന്നാൽ ആ ഭഗവാന്റെ ശുദ്ധ ഭക്തരായിട്ടുള്ള ഗോപികമാരുടെ പാദധൂളി എന്റെ ശിരസിൽ അണിയാം. ഹേ വ്രജവാസികളുടെ ദുരിതങ്ങളെ ശമിപ്പിക്കുന്നവനെ, സ്ത്രീകളുടെ വീരനായക, തന്റെ ഭക്തന്മാരുടെ അഹംഭാവം മനോഹരമായ മൃദുമന്ദഹാസ്താൽ നശിപ്പിക്കുന്നവനെ, പ്രിയ സഖേ, ഞങ്ങൾ അവിടുത്തെ ദാസിമാരാണ്. അവിടുത്തെ ആകർഷകമായ മുഖകമലൻ ഞങ്ങൾക്ക് ദൃശ്യമാക്കിക്കൊണ്ട് ദയവായി ഞങ്ങളെ അഭിലാഷങ്ങൾ സഫലമാക്കി തരണേ. അല്ലയോ ഉദ്ധവ, കൃഷ്ണൻ മധുരയിൽ താമസിക്കുന്നത് തീർച്ചയായും ദുഃഖകരമാണ്. അവിടുന്ന് തന്റെ പിതാവിന്റെ ഗൃഹകാര്യങ്ങളോ സുഹൃത്തുക്കളായ ഗോപകുമാരന്മാരെയോ ഓർമ്മിക്കുന്നുണ്ടോ? അല്ലയോ മഹാത്മാവേ, അവിടുന്ന് തന്റെ ദാസികളായ ഞങ്ങളെ കുറിച്ച് എപ്പോഴെങ്കിലും സംസാരിക്കാറുണ്ടോ? അഖിലിന്റെ സുഗന്ധമുള്ള അവിടുത്തെ കരം ഇനി എപ്പോഴാണ് ഞങ്ങളുടെ ശിരസിൽ വെക്കുക? ശ്രീമദ് ഭാഗവത്തിൽ പറയും. സർവ്വഗോപികമാരെക്കാളും സർവ്വപ്രകാരത്തിലും ഉത്കൃഷ്ടിയും പ്രേമത്തിന്റെ ഗുണവിശേഷങ്ങളിൽ എന്നേക്കും കൃഷ്ണനെ ബന്ധിച്ചവളുമായ ശ്രീമതി രാധിക പോലും അവിടുത്തെ ദാസിയായി അവിടുന്ന് പാദസേവനം ചെയ്യുമ്പോൾ മറ്റുള്ള ഗോപികമാരുടെ കാര്യം എന്തു പറയാൻ? അല്ലയോ നാഥ, രമണ, പത്മപ്രിയ, മഹാഭുജ, അങ്ങ് എവിടെയാണ് പ്രിയ സഖി? അവിടുത്തെ അഭാവത്തിൽ അത്യന്തം ദുഃഖിതരായ അങ്ങയുടെ വൃത്തിക്ക് ദർശന സൗഭാഗ്യം നൽകിയാലും. ശ്രീമദ് ഭാഗവത് പറയുന്നു. ദ്വാരകാധാമത്തിലും രുക്മിണി തുടങ്ങിയ രാജ്ഞിമാരെല്ലാം കൃഷ്ണന്റെ ദാസികളായി സ്വയം കരുതി.
ജരാസന്ധനും മറ്റു രാജാക്കന്മാരും എന്നെ ശിശുപാലന് ദാനമായി നൽകാൻ വില്ലുകളും അമ്പുകളും ഉയർത്തി തയ്യാറായി നിൽക്കുമ്പോൾ അവിടുന്ന് അവരുടെ മധ്യത്തിൽ നിന്നും എന്നെ ബലാത്കാരമായി തട്ടിയെടുത്തു. ആടുകളുടെ കൂട്ടത്തിൽ നിന്നും സിംഹം അതിന്റെ പങ്കെടുക്കുന്നത് പോലെ. അതിനാൽ അവിടുത്തെ പാദധൂളി അജേയരായ സൈനികരുടെ കിരീടമാകുന്നു. ലക്ഷ്മി ദേവിയുടെ ആശ്രയമായ ആ ചരണങ്ങൾ എന്റെ ആരാധ്യ വസ്തുവായി തീരട്ടെ എന്ന് രുക്മിണി ദേവി പറയുന്നതാണ് ഈ ശ്ലോകം. ഞാൻ അവിടുത്തെ പാദങ്ങൾ സ്പർശിക്കണമെന്ന ആഗ്രഹത്തോടെ ഈ കഠിനവ്രതങ്ങൾ അനുഷ്ഠിക്കുന്നത് അറിഞ്ഞ ഭഗവാൻ സുഹൃത്തായ അർജുനനുമൊത്തു വന്ന് എന്റെ പാണി ഗ്രഹിച്ചു. എങ്കിലും ഞാൻ ശ്രീകൃഷ്ണന്റെ ഗൃഹം ശുചിയാക്കുന്ന ഒരു ദാസി മാത്രമാണ്. കഠിന തപസ്സുകളിലൂടെയും സർവസംഘ പരിത്യാഗത്തിലൂടെയും ഞങ്ങൾ ആത്മാരാമനായ ഭഗവാന്റെ ഗൃഹത്തിലെ പരിചാരകമായി തീർന്നിരിക്കുന്നു. ദ്വാരകയിലുള്ള ഓരോ രത്നിമാരും ദ്രൗപദിയോട് പറയുന്നതാണ് ഇത്. അവരൊക്കെ രാജകുമാരിമാരാണ് അല്ലെ. എന്നാൽ അവിടെ എന്താണ്? ഭഗവാന്റെ കൊട്ടാരത്തില് സാധാരണ ഭഗവാന്റെ ഒരു പരിചാരകയായിട്ട് സേവനങ്ങൾ ചെയ്തു ദാസിമാരെ പോലെ. മറ്റാരെ കുറിച്ചും എന്തു പറയാൻ? പരമപുരുഷനായ ഭഗവാൻ ബലദേവന് പോലും കൃഷ്ണനോട് പരിശുദ്ധ സൗഹൃദവും പിതൃസ്നേഹവുമാണുള്ളത്. അവിടെ നിന്നും കൃഷ്ണന്റെ ഒരു ഭൃത്യനായി സ്വയം കണക്കാക്കുന്നു. തീർച്ചയായും കൃഷ്ണന്റെ ദാസൻ എന്ന സങ്കല്പമില്ലാത്ത ആരാണുള്ളത്? ഭഗവാന്റെ ആദ്യത്തെ വിസ്തരണമാണ് ബലരാമൻ എന്ന് പറയുന്നത് അല്ലെ. ബലരാമൻ ജ്യേഷ്ഠന്റെ സ്ഥാനത്താണ്. ഒരു പിതാവിനെ പോലെ എപ്പോഴും സംരക്ഷണം നൽകാനായിട്ട് കൂടുതൽ അല്ലെ. എന്നാൽ ബലരാമന്റെ മടിയിൽ തലവെച്ച് കിടക്കും കൃഷ്ണൻ അല്ലെ. ഒരു സേവനങ്ങൾ ചെയ്യും അല്ലെ. നമ്മൾ നേരത്തെ പഠിച്ചു എല്ലാ ഭാവങ്ങളിലും ഭഗവാനെ ബലരാമൻ സേവനങ്ങൾ ചെയ്യുന്നതിനെ കുറിച്ചിട്ട്. അനന്തശേഷനായ സംകൃഷ്ണൻ 10 രൂപങ്ങൾ സ്വീകരിച്ച് തന്റെ ആയിരക്കണക്കിന് വദനങ്ങൾ കൊണ്ട് കൃഷ്ണനെ സേവിക്കും. അനന്ത ബ്രഹ്മാണ്ഡേ രുദ്ര സദാശിവരാംശ ഗുണാവതാര സർവദേവ അവതംസ. സദാശിവന്റെ വിസ്തരണവും അനന്ത ബ്രഹ്മാണ്ഡങ്ങളിലെല്ലാം ആവിർഭവിക്കുന്നതുമായ രുദ്രൻ ഗുണാവതാരവും അനന്തമായ ബ്രഹ്മാണ്ഡങ്ങളുടെ ദേവഗണങ്ങളുടെയും അലങ്കാരവുമാകും. അദ്ദേഹം കൃഷ്ണ ഭഗവാന്റെ ഒരു ദാസനാകാൻ മാത്രമേ ആഗ്രഹിക്കുന്നു. ശ്രീ സദാശിവൻ എല്ലായ്പ്പോഴും പറയുന്നു, ഞാൻ കൃഷ്ണന്റെ ദാസനാണ്. ഏറ്റവും വലിയ വൈഷ്ണവനാണ് എന്ന് പറയും അല്ലെ ശിവൻ, ശംഭു എന്ന് പറയും. കൃഷ്ണപ്രേമത്തിന്റെ ലഹരിയിൽ ഉന്മത്തനായി അദ്ദേഹം സ്വയം മറന്ന് ദിഗംബര വേഷധാരിയായി നിരന്തരം നൃത്തമാടുകയും കൃഷ്ണ ഭഗവാന്റെ ഗുണങ്ങളും ലീലകളും പാടുകയും ചെയ്യും. എല്ലാ വികാരങ്ങളും പിതാവിന്റെയോ മാതാവിന്റെയോ ഗുരുവിന്റെയോ സുഹൃത്തിന്റെയോ ആകട്ടെ എല്ലാ സേവന മനോഭാവം നിറഞ്ഞത് ഇതാണ് കൃഷ്ണപ്രേമത്തിന്റെ പ്രകൃതം. അതാണ് പ്രപഞ്ചത്തിന്റെ ഏക ഈശ്വരനായ ശ്രീകൃഷ്ണ ഭഗവാൻ എല്ലാവരാലും സേവിക്കപ്പെടാൻ അർഹനാണ്. തീർച്ചയായും എല്ലാവരും അവിടുത്തെ സേവകന്മാരുടെ ഒരു സേവകനാണ്. ശ്രീകൃഷ്ണാവതീർണ ചൈതന്യ ഈശ്വര അതേവ അരസഭ തൻഹര കിങ്കര. അതേ ശ്രീകൃഷ്ണ ഭഗവാൻ പരമദിവോത്ത പുരുഷനായ ശ്രീ ചൈതന്യ മഹാപ്രഭുവായി അവതരിച്ചിരിക്കുന്നു. അതിനാൽ എല്ലാവരും അവിടുത്തെ ഭൃത്യരാണ്. കേഹമാനെ കേഹനമാനെ സബതൻരസ യനമാനെ തരഹയാവിനാശ. ചിലർ അവിടുന്ന് അംഗീകരിക്കുന്നു, ചിലരോ അംഗീകരിക്കുന്നില്ല. എങ്കിലും എല്ലാവരും അവിടുത്തെ ഭൃത്യന്മാരാണ്. അവിടുന്ന് സ്വീകരിക്കാത്ത ഒരുവൻ അവന്റെ പാപകർമ്മങ്ങളാൽ നശിപ്പിക്കപ്പെടും. ചൈതന്യരദാസമോയി ചൈതന്യരദാസ ചൈതന്യരദാസമോയി താന്റെ ദാസരദാസ. ഞാൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ദാസനാണ്, ചൈതന്യ മഹാപ്രഭുവിന്റെ ദാസനാണ്. ഞാൻ ചൈതന്യ ഭഗവാന്റെയും ദാസനും അവിടുത്തെ ദാസന്മാരുടെ ദാസനുമാണ്. യഥബലീനാച്യകായ ഹുങ്കാര ഗംഭീര ക്ഷണേക വസില ആചാര്യ ഹൈന സുസ്ഥിര. പ്രകാരം പറഞ്ഞുകൊണ്ട് അദ്വൈത നൃത്തമാടുകയും ഉച്ചത്തിൽ പാടുകയും ചെയ്തു. എന്നാൽ അടുത്ത നിമിഷം അവിടുന്ന് വളരെ ശാന്തനായി ഇരിക്കുകയും ചെയ്തു. ഭക്താഭിമാനമുല ശ്രീ ബലരാമേ സേഭാവേ അനുഗത താന്റെ അംശഗണേ. സേവന മനോഭാവത്തിന്റെ ഉറവിടം വാസ്തവത്തിൽ ബലരാമൻ ഭഗവാനാണ്. അവിടുന്ന് അനുഗമിക്കുന്ന വിസ്തരണങ്ങളെല്ലാം അതേ ഭാവത്താൽ സ്വാധീനിക്കപ്പെടുന്നു. താന്റെ അവതാരയക ശ്രീ സംഘർഷണ ഭക്തബലി അഭിമാനകരേ സർവശണ. അവിടുത്തെ അവതാരങ്ങളിൽ ഒന്നായ സംഘർഷണൻ എല്ലായ്പ്പോഴും സ്വയം ഒരു ഭക്തനായി പരിഗണിക്കുന്നു.
അല്ലെ? സംകൃഷ്ണ ഭഗവാൻ തന്നെയാണ് അനന്തശേഷനായിട്ട്, അനന്തശേഷനായിട്ട് മെത്തയായിട്ട് ഭഗവാന് കിടക്കാനും അല്ലെ, കൊടയായിട്ട് ഭഗവാന് പത്തികൾ ഇതാക്കിക്കൊണ്ട് അല്ലെ ശരീരത്തിൽ ഭഗവാൻ അവിടെ വിശ്രമിക്കുന്നു അല്ലെ. അനന്തന്റെ ആ പണങ്ങൾ ഭഗവാന് ഒരു കുട പോലെ പിടിച്ചു കൊടുക്കുന്നു. അവിടുത്തെ മറ്റൊരു അവതാരമായ സുന്ദരനും ഐശ്വര്യവാനുമായ ലക്ഷ്മണനിലായപ്പോഴും ഭഗവാൻ ശ്രീരാമചന്ദ്രന് സേവനം ചെയ്തു. കാരണോദകശായി വിഷ്ണു സംകർഷണന്റെ ഒരു അവതാരമാണ്. അപ്രകാരം ഒരു ഭക്തന്റെ വികാരം എല്ലായ്പ്പോഴും അവിടുന്ന് എന്റെ ഹൃദയത്തിലുണ്ട്. അദ്വൈതാചാര്യൻ അവിടുത്തെ ഒരു പ്രത്യേക വിസ്തരണമാണ്. അവിടുന്ന് എല്ലായ്പ്പോഴും തന്റെ കായ വാക് മനോവൃത്തികളാൽ ഭക്തിത സേവനത്തിൽ മുഴുകുന്നു. തന്റെ ശരീരവും വാക്കും മനസ്സും എല്ലാം എപ്പോഴും ഭക്തിത സേവനത്തില് ഏർപ്പെടുത്തിയിരുന്നു. അവിടുന്ന് തന്റെ വാക്കുകൾ കൊണ്ട് പ്രഖ്യാപിക്കുന്നു, വാക്യ കഹേ മൂയി ചൈതന്യര അനുചര മൂയി തന്റെ ഭക്തമനെ ഭാവ നിരന്തര. അവിടുന്ന് തന്റെ വാക്കുകൾ കൊണ്ട് പ്രഖ്യാപിക്കുന്നു, ഞാൻ ശ്രീ ചൈതന്യന്റെ ഒരു ഭൃത്യനാകുന്നു. അതുപോലെ മനസ്സുകൊണ്ട് അവിടുന്ന് എപ്പോഴും ചിന്തിക്കുന്നു, ഞാൻ ശ്രീ ചൈതന്യന്റെ ഭക്തനാണ്. എന്താ പറയുന്നത്? മഹാവിഷ്ണുവാണ് സ്വയം അല്ലെ. എങ്കിലും എന്താ പറയുന്നത്? ഞാനൊരു ചൈതന്യ മഹാപ്രഭുവിന്റെ ഒരു ഭൃത്യനാണ്, ദാസനാണ് ഉള്ള കാര്യം. ജല തുളസി ദിയ കരേ കയതെ സേവന ഭക്തി പ്രചാരിയ സഭ താരില ഭുവന. അവിടുന്ന് ശരീരം കൊണ്ട് ഭഗവാനി ഗംഗാജലവും തുളസീദളങ്ങളും അർപ്പിച്ച് സേവിക്കുകയും ഭക്തി പ്രചരണം ചെയ്ത് മുഴുവൻ ബ്രഹ്മാണ്ടത്തെയും മോചിപ്പിക്കുകയും ചെയ്തു. പൃഥ്വിധാരേനയൈ ശേഷസംഘർഷണ കായ വ്യൂഹ കരികരന കൃഷ്ണര സേവന. സർവഗ്രഹങ്ങളെയും ശിരസിൽ വഹിക്കുന്ന ശേഷസംഘർഷണൻ ശ്രീകൃഷ്ണ ഭഗവാന് സേവനം ചെയ്യുന്നതിന് വേണ്ടി വ്യത്യസ്ത ശരീരങ്ങളിൽ സ്വയം വിസ്തരിക്കുന്നു. കുറച്ചൊരു 10-15 ശ്ലോകങ്ങളേ ഉള്ളൂ വേഗത്തിൽ. അവരെല്ലാം ശ്രീകൃഷ്ണന്റെ അവതാരങ്ങളാണെങ്കിലും അവർ ഭക്തർ എന്ന നിലയിൽ പ്രവർത്തിക്കുന്നത് എല്ലായ്പ്പോഴും നാം കാണുന്നു. വേദശാസ്ത്രങ്ങൾ അവരെ ഭക്താവതാരങ്ങൾ എന്ന് വിളിക്കുന്നു. അത്തരമൊരു അവതാരത്തിന്റെ സ്ഥാനം എല്ലാറ്റിനും ഉപരിയാണ്. ഏകമാത്ര അംശി കൃഷ്ണ അംശാവതാര അംശി അംശേ ദേക്കി ജ്യേഷ്ഠ കനിഷ്ഠ ആചാര. കൃഷ്ണനാണ് എല്ലാ അവതാരങ്ങളുടെയും സ്രോതസ്. മറ്റുള്ളവരെല്ലാം അവിടുത്തെ അവതാരങ്ങളുമാണ്. പൂർണ്ണവും അംശവും തമ്മിൽ ജ്യേഷ്ഠനും കനിഷ്ഠനും എന്ന നിലയിൽ പ്രവർത്തിക്കുന്നത് നാം കാണുന്നു. എല്ലാ അവതാരങ്ങളുടെയും സ്രോതസ്സായ ഭഗവാനി താൻ ഉത്കൃഷ്ടനാണെന്ന വികാരം ഉണ്ടാകുമ്പോൾ അവിടുന്ന് സ്വയം യജമാനായി പരിഗണിക്കുകയും താൻ താഴ്ന്നവനാണെന്ന വികാരം ഉണ്ടാകുമ്പോൾ അവിടുന്ന് സ്വയം ഒരു ഭക്തനായി പരിഗണിക്കുകയും ചെയ്തു. കൃഷ്ണന് തുല്യനാഥനേക്കാൾ വലുത് കൃഷ്ണന്റെ ഒരു ഭക്തൻ എന്ന സ്ഥാനമാണ്. എന്തുകൊണ്ടെന്നാൽ ഭക്തന്മാരാണ് ഭഗവാന് തന്നെക്കാൾ പ്രിയപ്പെട്ടവർ. കൃഷ്ണേര സമദായതേ ബഡ ഭക്തപദ ആത്മഹൈതേ കൃഷ്ണേര ഭക്തഹയ പ്രേമാസ്പദ. എന്താ പറയുന്നത്? കൃഷ്ണന് തുല്യനാണെന്ന് പറയുന്നതിനേക്കാളും മഹത്തരമാണ് ഒരു ഭക്തനാണ് എന്നുള്ളത്, കൃഷ്ണന്റെ ദാസനാണ് എന്ന് പറയുന്നത് എന്നാണ് പറയുന്നത്. പ്രഭുപാദരാജന്റെ ഭാവാർത്ഥം പറയുന്നു, ഭഗവാനുമായി ഒന്നാകുമോ എന്ന സങ്കല്പം ഭഗവത് സേവനത്തെക്കാൾ താഴ്ന്നതാണ്. എന്തുകൊണ്ടെന്നാൽ കൃഷ്ണ ഭഗവാന് ഭക്തന്മാരോട് തന്നെക്കാൾ സ്നേഹമുണ്ട്. ശ്രീമദ് ഭാഗവതം 9:4-68 ഭഗവാൻ വ്യക്തമായി പറയുന്നു, സാധവോ ഹൃദയം മഹ്യം സാധൂനാം ഹൃദയം ദഹം മദന്യത്തേന ജാനന്തി നാഹം ദേവ്യോ മനാഗവി. ഭക്തന്മാർ എന്റെ ഹൃദയവും ഞാൻ എന്റെ ഭക്തന്മാരുടെ ഹൃദയവുമാണ്. എന്റെ ഭക്തന്മാർക്ക് എന്നെ ഒഴികെ ആരെയും അറിയില്ല. അതുപോലെ എനിക്ക് എന്റെ ഭക്തന്മാരെ അല്ലാതെ മറ്റാരെയും അറിയില്ല. ഭഗവാനും ഭക്തന്മാരും തമ്മിലുള്ള ദൃഢബന്ധം ഇതാണ്. ഭഗവാൻ പറയുന്നു, എന്റെ ഹൃദയം എന്താണ്? ഭക്തന്മാരുടെ കയ്യിലാണ്, ഭക്തന്മാരുടെ അടുത്താണ് എന്ന്. 101-ാമത്തെ ശ്ലോകം. ആത്മഹൈതേ കൃഷ്ണ ഭക്തേ ബഡ കരിമാനേ ഇഹദേ ബഹുദ ശാസ്ത്ര വചന പ്രമാണേ. കൃഷ്ണ ഭഗവാൻ തന്നുടെ ഭക്തന്മാരെ തന്നെക്കാൾ മഹനീയരായി പരിഗണിക്കുന്ന ഇക്കാര്യത്തിൽ ശാസ്ത്രവചനങ്ങളുടെ ധാരാളം തെളിവുകളുണ്ട്. ന തഥാ മേ പ്രിയതമാ ആത്മയോ നിർണശങ്കര നജ സംഘർഷണോ ന ശ്രീർ നൈവാത്മജായതാ ഭവാൻ. അല്ലയോ ഉദ്ധവ, ബ്രഹ്മാവോ ശങ്കരനോ സംഘർഷണോ ലക്ഷ്മിയോ അല്ലെങ്കിൽ ഞാനോ പോലും എനിക്ക്
നിന്നോളം പ്രിയപ്പെട്ടതല്ല. ശ്രീമദ് ഭാഗവതത്തില് പറയുന്നത്. ഭഗവാൻ എന്താ പറയുന്നത്? ബ്രഹ്മാവിനേക്കാളും ലക്ഷ്മി ദേവിയെക്കാളും എല്ലാവരെക്കാളും എന്താണ് ഇഷ്ടം? ഭക്തനാണ് അല്ലെ? ഉദ്ധവര് ഭഗവാന്റെ പ്രിയ ഭക്തനാണ്. കൃഷ്ണ സാമ്യേന ഹേതാൻഡ മാധുര്യ സദന ഭക്തഭാവേ കരേതാൻഡ മാധുര്യ ചർവണ. ശ്രീകൃഷ്ണ ഭഗവാന്റെ മാധുര്യം കൃഷ്ണന് തുല്യമാണ്. സ്വയം പരിഗണിക്കുന്നവർക്ക് ആസ്വദിക്കാനാവില്ല. സേവന മനോഭാവത്തിലൂടെ മാത്രമേ അത് രുചിക്കാൻ കഴിയൂ. സാക്ഷാൽ ഭഗവാന് തന്നെ ആ കൃഷ്ണ പ്രേമത്തെ കുറിച്ച് മനസ്സിലാക്കാനായിട്ടാണ് ഭഗവാൻ തന്നെ അല്ലെ ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് രാധാറാണിയുടെ ഭാവത്തിൽ വന്നു. ഭക്തന്റെ ഭാവത്തിൽ അല്ലെ ഒരു ഭക്തൻ എങ്ങനെയായിരിക്കണം എന്ന് പഠിപ്പിക്കുന്നതാണ് ശിഷ്യാഷ്ടമിയിലൂടെ. ശാസ്ത്ര സിദ്ധാന്തങ്ങളുടെ തീരുമാനം ഈ അനുഭവസ്ഥരായ ഭക്തന്മാരുടെ സാക്ഷാത്കാരവുമാണ്. ഭക്തിഭാവങ്ങളുടെ ഈ വിധമുള്ള വൈഭവങ്ങൾ മൂഢന്മാർക്കും ധിക്കാരികൾക്കും ഗ്രഹിക്കാൻ കഴിയില്ല. ഭക്തഭാവാംഗീകാരി ബലരാമ ലക്ഷ്മണ അദ്വൈത നിത്യാനന്ദ ശേഷ സംഘർഷണ കൃഷ്ണരെ മാധുര്യ രസ മൃതകരെ പാന സേ സുഖേ മത്ത കിച്ചു നഹി ജാനയാന. ബലദേവനും ലക്ഷ്മണനും അദ്വൈതാചാര്യനും നിത്യാനന്ദനും ശേഷനും സംഘർഷനും തങ്ങളെ കൃഷ്ണന്റെ ഭക്തന്മാരും ദാസന്മാരുമായി അംഗീകരിക്കുന്നതിലൂടെ അവിടുത്തെ മാധുര്യാമൃത രസങ്ങൾ ആസ്വദിക്കുന്നു. ആ സുഖത്തിൽ മത്തരായ അവർ മറ്റൊന്നും അറിയുന്നില്ല. സ്വന്തം മാധുര്യം അന്യര ആ ചുക്കാരിയ ആപനെ ശ്രീകൃഷ്ണ ആപന്ന മാധുര്യ പാനെ ഹൈല സതൃഷ്ണ. സ്വന്തം മാധുര്യം ആസ്വദിക്കാൻ ശ്രീകൃഷ്ണ ഭഗവാൻ പോലും ദാഹാർത്തനായിരുന്നിരിക്കെ മറ്റുള്ളവരുടെ കാര്യം എന്തു പറയാൻ? സാമാധുര്യാസാദിതേ കരനയതന ഭക്തഭാവ വിനുനഹേ താഹ സ്വദന. അവിടുന്ന് സ്വന്തം മാധുര്യം ആസ്വദിക്കുവാൻ ശ്രമിക്കുന്നു. പക്ഷെ ഒരു ഭക്തന്റെ ഭാവം സ്വീകരിക്കാത്ത അവിടുന്ന് അങ്ങനെ ചെയ്യാൻ കഴിയില്ല. ശ്രീകൃഷ്ണ ഭഗവാൻ ഒരു ഭക്തന്റെ അതീന്ദ്രിയ രസം ആസ്വദിക്കാൻ ആഗ്രഹിച്ചു. അതിനാൽ അവിടുന്ന് ഒരു ഭക്തന്റെ ഭൂമിക സ്വീകരിച്ച് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവായിട്ട് ആവിർഭവിച്ചു. ഭക്തഭാവാംഗീകാരി ഹൈലാവതീർണ ശ്രീകൃഷ്ണ ചൈതന്യ രൂപേ സർവഭാവ്യപൂർണ്ണ. അതുകൊണ്ട് ശ്രീകൃഷ്ണ ഭഗവാൻ ഒരു ഭക്തന്റെ സ്ഥാനം സ്വീകരിച്ച് സർവ്വപ്രകാരത്തിലും സമ്പൂർണനായ ചൈതന്യ ഭഗവാന്റെ രൂപത്തിൽ അവതരിച്ചു. ഒരു ഭക്തന്റെ വിവിധ ഭാവങ്ങളിലൂടെ അവിടുന്ന് സ്വന്തം മാധുര്യവും ആസ്വദിക്കുന്നു. ഈ സിദ്ധാന്തം ഞാൻ മുമ്പേ വിവരിച്ചിട്ടുണ്ട്. അവതാരങ്ങളെല്ലാം ഭക്തന്മാരുടെ ഭക്തിഭാവങ്ങൾ ആസ്വദിക്കുവാൻ അർഹതപ്പെട്ടതാണ്. ഇതിനേക്കാൾ പരമമായ ഒരു ആനന്ദമില്ല. മൂലഭക്താവതാര ശ്രീ സംഘർഷണ ഭക്താവതാര തൻഹി അദ്വൈത ഗണേന. ശ്രീ സംഘർഷനാണ് മൂലഭക്താവതാരം. ശ്രീ അദ്വൈതനെ ഇത്തരം അവതാരങ്ങളിലൊന്നായി ഗണിക്കപ്പെടുന്നു. നൂറ്റി 13-ാമത്തെ ശ്ലോകം നമ്മൾ നേരത്തെ അത് നോക്കിയിട്ടുണ്ടായിരുന്നു. 113-ാമത്തെ ശ്ലോകം അതിലാണ് പറയുന്നത്. അദ്വൈത ആചാര്യ ഗോസാനീര മഹിമാ പാര യാൻര ഹുങ്കാരെ കൈല ചൈതന്യ അവതാര. നമുക്ക് എല്ലാവർക്കും ചൊല്ലായിരുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. എങ്ങനെയാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു ഇവിടെ വന്നത്, ആര് കാരണമാണ് എന്നുള്ളതാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അദ്വൈത ആചാര്യ ഗോസാനീര മഹിമാ അപാര. അദ്വൈത ആചാര്യ ഗോസാനീര മഹിമാ അപാര. ഹര ഹുങ്കാരെ കൈല ചൈതന്യ അവതാര. അദ്വൈത ആചാര്യ ഗോസാനീര മഹിമാ പാര. ഹര ഹുങ്കാരെ കൈല ചൈതന്യ അവതാര. സ്ലൈഡ് ഞാൻ അടുത്ത 2-3 ശ്ലോകങ്ങൾ സ്ലൈഡിൽ കാണിക്കും. അപ്പൊ ചൊല്ലിക്കോളൂ, ഒരാളായിട്ട് കൈ ഉയർത്തണ്ട. അപ്പൊ നമുക്ക് സമയക്കുറവുണ്ട്, അതുകൊണ്ടാണ്. അപ്പൊ ഇതിൽ ഈ ശ്ലോകത്തിൽ പറയുന്നത്
അദ്വൈത ആചാര്യന്റെ മഹിമകൾ അതിരിട്ടതാണ്. കാരണം അവിടുത്തെ ആത്മാർത്ഥമായ വിളിയാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അദ്വൈതാചാര്യര് എല്ലാ ദിവസവും തന്റെ സാലഗ്രാം ശിലയിൽ ഗംഗാജലവും തുളസി അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കും, ഭഗവാനെ അങ്ങ് തന്നെ സ്വയം ഇവിടെ വന്നാൽ മാത്രമേ ഈ കലിയുഗത്തിലെ ജനങ്ങളെയൊക്കെ ഉദ്ധരിക്കുവാനായിട്ട് സാധിക്കൂ. ഞങ്ങൾ ആരാലും ഇത് സാധ്യമല്ല എന്ന്. അതുകൊണ്ട് അങ്ങ് സ്വയം അവതരിക്കണം, അങ്ങ് തന്നെ സ്വയം ഇവിടേക്ക് വരണം എന്ന് അദ്വൈതാചാര്യർ പ്രാർത്ഥിക്കും. അല്ലെ, ഭഗവാൻ ഭഗവത്ഗീതയിൽ കുറെ ഉപദേശങ്ങളൊക്കെ നൽകി അല്ലെ. അതൊക്കെ പഠിച്ചു നമ്മൾ, ഓരോ ലെവലിലും ഒക്കെ പഠിക്കും അല്ലെ. ഫസ്റ്റ് ലെവൽ, സെക്കൻഡ് ലെവൽ, തേർഡ് ലെവൽ അല്ലെ, ഫോർത്ത് ലെവലും ഭക്തിശാസ്ത്രീയം ഒക്കെ കഴിയും. എന്നാൽ പിന്നെയും ചിലപ്പോഴൊക്കെ നമ്മൾ മറന്നു പോകും ഭക്തി സേവനങ്ങളെ കുറിച്ചിട്ടൊക്കെ അല്ലെ. സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടിയെന്ന് പറയും, എന്നാൽ ഭക്തി സേവനം അല്ലെ. അതുകൊണ്ടാണ് ഇപ്പോഴും പറയുന്നത് അമ്പലത്തിൽ എല്ലാവരും വന്നിട്ട് ഭക്തി സേവനങ്ങളൊക്കെ അനുഷ്ഠിക്കണമെന്ന്. അപ്പോ ഭഗവത്ഗീതയില് ഇതുപോലെ നേരത്തെ തന്നെ ഭഗവാൻ എല്ലാ ഉപദേശങ്ങളും നൽകി അല്ലെ. 5000 വർഷങ്ങൾ അല്ലെ, 5000 വർഷങ്ങൾക്ക് മുന്നെയാണ് ഭഗവത്ഗീതയൊക്കെ. അതിനും കോടാനുകോടി വർഷങ്ങൾക്ക് മുന്നേ പറഞ്ഞു ഭഗവത്ഗീത അർജുനനിലൂടെ അല്ലെ നമുക്കൊക്കെ നൽകി എല്ലാവർക്കും വേണ്ടിയിട്ട്. എന്നാലേ ഭഗവാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഭഗവത്ഗീത മറന്നുപോയി. അതുകൊണ്ട് ഭഗവാൻ സ്വയം ചെയ്തു കാണിച്ചു തരാനായിട്ട് വന്നു. എങ്ങനെയാണ് ഭക്തിയുത സേവനങ്ങൾ അനുഷ്ഠിക്കണ്ടേ എന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചുകൊണ്ട് കാണിച്ചു തന്നു. ഒരു ഭക്തന്റെ രൂപത്തിൽ വന്നിട്ട് എങ്ങനെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം എന്നുള്ളത് കാണിച്ചു തരാനായിട്ട്. ഓക്കെ, അടുത്ത ശ്ലോകത്തിൽ. അപ്പൊ അദ്വൈത ആചാര്യരാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരത്തിന് കാരണം. ചില പ്രഭുപാദരെയും മായാപൂരിലെ അദ്വൈത ആചാര്യന്റെ സമാധിയിൽ പോയിട്ട് എപ്പോഴും കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുമായിരുന്നു. വിദേശത്ത് പോയിട്ട് കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാനായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പൊ അവിടുത്തെ പൂജാരി എപ്പോഴും പ്രഭുപാദരെ നോട്ട് ചെയ്യുമായിരുന്നു. മറ്റാരും കൂടുതലായിട്ട് അങ്ങനെ വരില്ല. എല്ലാവരും ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ജന്മസ്ഥാനിലൊക്കെ പോയിട്ട് അവിടെയൊക്കെ പ്രാർത്ഥിച്ചിട്ട് പോകും. എന്നാൽ ഇങ്ങനെ ആചാര്യന്മാരുടെ അടുത്തൊക്കെ അങ്ങനെ എല്ലാവരും ഒന്നും പോകാറില്ല. എന്നാൽ ശ്രീ ചൈതന്യ ശ്രീ അദ്വൈതാചാര്യരുടെ ആ സമാധിയിൽ എപ്പോഴും പോയിട്ട് പ്രഭുപാദർ പ്രാർത്ഥിക്കും. എന്തുകൊണ്ടാണ്? ശ്രീ അദ്വൈതാചാര്യർ കാരണമാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവിടെ ആദരിച്ചിട്ടുള്ളത് അല്ലെ. അതേ അദ്വൈതാചാര്യരുടെ കാരണം ഉണ്ടെങ്കിൽ എന്താണ്? ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു എന്താ പറഞ്ഞിട്ടുള്ളത്? എല്ലാ നഗരത്തിലും ഗ്രാമത്തിലും എന്റെ നാമങ്ങൾ പ്രചരിപ്പിക്കപ്പെടും, കൃഷ്ണന്റെ നാമങ്ങൾ പ്രചരിപ്പിക്കപ്പെടും, ഭഗവാന്റെ സന്ദേശങ്ങൾ പ്രചാരണം ചെയ്യപ്പെടും എന്ന്. പൃഥ്വിത്യാച്ചേ നഗരാധിഗ്രാം സർവത്ര പ്രചാർ ഹോയി മോര നാം. ഇത് ചൈതന്യ മഹാപ്രഭുവിന്റെ വാക്കുകള് സത്യമാക്കാനായിട്ട്, എന്റെ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാനായിട്ട് എന്നോട് കാരുണ്യം കാണിക്കണേ എന്ന് പറഞ്ഞിട്ട് എപ്പോഴും പ്രാർത്ഥിക്കും. പിന്നീട് കുറെ വർഷങ്ങൾക്ക് ശേഷം കുറെ വിദേശത്തുള്ള വിദേശത്ത് കുറെ ഭക്തന്മാരൊക്കെ ആക്കി. അപ്പോൾ അവരൊക്കെ അവിടെ വന്നിട്ട് മായാപൂരിലൊക്കെ സന്ദർശനം നടത്തുമ്പോ അങ്ങനെ അദ്വൈതാചാര്യരുടെ സമാധിയിൽ പോയിട്ട് അവിടെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുകയുണ്ടായി. അപ്പോഴ് അവിടുത്തെ പൂജാരി പറയുകയുണ്ടായി, അഭയ് ബാബു അദ്ദേഹം ഇവിടെ വന്നിട്ട് എല്ലാ ദിവസവും കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അദ്ദേഹം അത് ചെയ്തു അല്ലേ എന്ന് പറയും. അതിന് തെളിവാണ് വിദേശത്തുള്ള ഭക്തന്മാരൊക്കെ തലയൊക്കെ മുണ്ടനം ചെയ്തിട്ട് ശിഖയൊക്കെ വെച്ചിട്ട് വലിയ തിലകമൊക്കെ ഇട്ട് കണ്ണിമാലയൊക്കെ ധരിച്ചിട്ട് കാഷായ വസ്ത്രം അല്ലെ ബ്രഹ്മചാരികളായിട്ട് ആ ബ്രഹ്മചാരി വേഷത്തിൽ അവിടെ വന്നിട്ട് അദ്വൈതാചാര്യരോട് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ അന്ന് പ്രഭുപാദരി പ്രാർത്ഥിച്ചിട്ടുള്ള കാര്യം നടക്കുകയുണ്ടായി. അത് അദ്വൈതാചാര്യർ അത് സഫലമാക്കി കൊടുക്കുകയുണ്ടായി എന്ന് ആ പൂജാരി പറയുകയുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ ഇവിടെ അതുകൊണ്ട് അദ്വൈതാചാര്യരുടെ കാരുണ്യം മൂലമാണ് നമുക്ക് ശ്രീ ചൈതന്യ മഹാപ്രഭു വന്നതുകൊണ്ടാണ് ഹരിനാമ പ്രചാരണം ഉണ്ടായത് അല്ലെ. ഇവിടെ പറഞ്ഞു സങ്കീർത്തന പ്രചാരീയ സഭ ജഗത്താരില അദ്വൈത പ്രസാദേ ലോക പ്രേമധന പൈല. അവിടുന്ന് സങ്കീർത്തനം പ്രചരിപ്പിച്ച് ബ്രഹ്മാണ്ടത്തെ മോചിപ്പിച്ചു. അപ്രകാരം അദ്വൈതാചാര്യന്റെ കാരുണ്യത്തിലൂടെ ലോകത്തിന് ഭഗവത് പ്രേമധനം ലഭിച്ചു. അദ്വൈത മഹിമാനന്ദ കെ അപാര കഹിതേ സേലിക്കി യേശുനി മഹാജന ഹൈദേ.
അദ്വൈത ആചാര്യന്റെ അളവറ്റ മഹിമകൾ വിവരിക്കുവാൻ ആർക്കാണ് സാധിക്കുക? മഹാന്മാരായ പ്രാമാണികരിൽ നിന്നും എനിക്ക് അറിയാൻ കഴിഞ്ഞത് അത്രയും ഞാൻ ഇവിടെ എഴുതുന്നു. എന്താണ് കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി പറയുന്നു? അദ്വൈതാചാര്യർ അതാണ് ഭഗവാൻ തന്നെയാണ് അല്ലെ, മഹാവിഷ്ണു തന്നെയാണ്. അപ്പൊ ഭഗവാന്റെ ലീലകൾ അനന്തമാണ് അല്ലെ. അത് ആർക്കും അല്ലെ 1000 തലയുള്ള അനന്തന് പോലും വിവരിക്കാൻ സാധിക്കില്ല എന്ന് പറയും അല്ലെ. അപ്പോ അതുപോലെ ഇവിടെ പറയുന്നു ആ മഹിമകൾ, ഭഗവാന്റെ മഹിമകൾ അപാരമാണ്. അദ്വൈതാചാര്യർ ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് ആ മഹിമകൾ എനിക്ക് വിവരിക്കാനായിട്ട് പൂർണ്ണമായിട്ടും വിവരിക്കാൻ ഞാൻ മഹാത്മാക്കളിൽ നിന്ന് കേട്ടിട്ടുള്ളതൊക്കെ ഇവിടെ എഴുതുന്നു, എത്ര മാത്രം എന്ന് പറയും. ആചാര്യചരണേ മോര കോടി നമസ്കാര ഇത്തെ കിച്ചു അപരാധ നാലഭയമാരാം. ഞാൻ അദ്വൈതാചാര്യന്റെ പാദങ്ങളിൽ കൂടി പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ദയവായി ഇത് അപരാധമായി കരുതരുത്. ത്വമര മഹിമ കോടി സമുദ്രാഗാധ തഹരയ്യത്ത കഹി എബട അപരാധ. അങ്ങയുടെ മഹിമാനങ്ങൾ കോടിക്കണക്കിന് സമുദ്രങ്ങൾ പോലെ അഗാധമാണ്. അവയുടെ അളവിനെ പറ്റി പറയുന്നത് തന്നെ വാസ്തവത്തിൽ ഒരു മഹാ അപരാധമാണ്. ജയ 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 ശ്രീ അദ്വൈതാചാര്യ, ജയ ജയ ശ്രീ ചൈതന്യ നിത്യാനന്ദാര, ജയ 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 ശ്രീ അദ്വൈത ആചാര്യ, ജയ ജയ ശ്രീ ചൈതന്യ നിത്യാനന്ദാര. ശ്രീ അദ്വൈത ആചാര്യനി സർവസ്തുതികളും ശ്രീ ചൈതന്യ മഹാപ്രഭുവിനും ശ്രേഷ്ഠനായ നിത്യാനന്ദ പ്രഭുവിനും എല്ലാ സ്തുതികളും. ഈ ശ്ലോകെ കഹില ദ്വൈത തത്വ നിരൂപണേ പഞ്ചതത്വര വിചാര കിശൂന ശുന ഭക്തഗണ. അപ്രകാരം 2 ശ്ലോകങ്ങളിൽ ഞാൻ അദ്വൈത ആചാര്യനെ സംബന്ധിച്ചുള്ള തത്വം വിവരിച്ചപ്പോൾ, അല്ലയോ ഭക്തന്മാരെ, ദയവായി 5 തത്വങ്ങളെ കുറിച്ച് പറഞ്ഞു. അടുത്ത് വരുന്ന അധ്യായത്തിൽ പഞ്ചതത്വത്തെ കുറിച്ചൊക്കെ പറയുന്നു. കഴിഞ്ഞു. അപ്പോൾ അവസാനത്തെ ശ്ലോകം. ഓക്കെ. ശ്രീരൂപ രഘുനാഥ പദേ യാരാശ ചൈതന്യ ചരിതാമൃത കഹേ കൃഷ്ണദാസ. ശ്രീ രൂപരഘുനാഥ ഗോസ്വാമിമാരുടെ പദാരവിന്ദങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടും അവരുടെ കാരുണ്യം സദാ അഭിലഷിച്ചുകൊണ്ടും കൃഷ്ണദാസൻ എന്ന ഞാൻ അവരുടെ തൃച്ചേവടികൾ പിന്തുടർന്നുകൊണ്ട് ശ്രീ ചൈതന്യ ചരിതാമൃതം വർണ്ണിക്കുന്നു. ശ്രീ ചൈതന്യ ചരിതാമൃതം അതിലെ ശ്രീ അദ്വൈതാചാര്യന്റെ മഹാത്മ്യം എന്ന 6ാധ്യായത്തിന്റെ ഭക്തിവേദാന്തം ഭാഷ പ്രകാരം. ശ്രീ ചൈതന്യ ചരിതാമൃതം की जय, कृष्णदास कविराज गोस्वामी की जय, श्रील प्रभुपाद की जय, गुरुपराज की जय, ताय गुरु प्रेमानंदी हरे कृष्ण. ശ്രീ അദ്വൈതാചാര്യ की जय. അപ്പൊ അദ്വൈതാചാര്യരുടെ മഹിമകള് കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി പറഞ്ഞ പോലെ അനന്തമാണ്. വേറെയും ധാരാളം ചൈതന്യ മംഗളത്തിലും ചൈതന്യ ഭാഗവത്തിലും അങ്ങനെ ധാരാളം കൃതികളിൽ ഇതിനെ കുറിച്ചിട്ടൊക്കെ വിവരിക്കും. കുട്ടിക്കാലത്ത് നേരത്തെ പറഞ്ഞു കമലാഷൻ എന്നായിരുന്നു പേര് അല്ലെ. ആ ഒരു ലീലയെ കുറിച്ചിട്ട് സൂചിപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ ക്ലാസ് നിർത്താം. ഒരിക്കലും അദ്ദേഹത്തിനെ ഒരു രാജാവ് എപ്പോഴും കാളിദേവിയെ ആരാധിച്ചിരുന്നു, കാളിദേവിയുടെ ഭക്തനായിരുന്നു. അപ്പോ ഒരിക്കലും കാളിദേവിയെ അടുത്ത് വിളിപ്പിക്കുകയും അവിടെ നമസ്കരിക്കുവാനായിട്ട്, ഞാൻ ചുരുക്കി പറയുന്നേ ഉള്ളൂ കേട്ടോ, അത് ഡീറ്റെയിൽ ആയിട്ട്. അപ്പോഴേ അവിടെ നമസ്കരിക്കുവാനായിട്ട് പറയുകയും ചെയ്തു. ഇല്ല, നമസ്കരിക്കില്ല ഞാൻ എന്ന് പറയുകയുണ്ടായി. വീണ്ടും വീണ്ടും നിർബന്ധിച്ചു, തന്റെ പിതാവ് നിർബന്ധിച്ചു. അപ്പോൾ ആ കുട്ടിയായിരിക്കുന്ന കമലാശൻ, അദ്വൈതാചാര്യരുടെ കുട്ടിയുടെ പേരാണ് കമലാശൻ, അവിടെ നമസ്കരിക്കുകയും ആ കാളിയുടെ വിഗ്രഹം പൊട്ടിപ്പൊളിയുകയും ചെയ്തു. കാളിദേവിയുടെ വിഗ്രഹം പൊട്ടിപ്പൊളിയുകയും ചെയ്തു. എന്താണ്, സാക്ഷാൽ ഭഗവാൻ വന്നിട്ട് കാളിദേവിയെ നമസ്കരിക്കുന്നു. ഇതിലും വലിയ അപരാധം വേറെ എന്താണുള്ളത് അല്ലെ. ആ മൂർത്തി അതുകൊണ്ട് അത് പൊട്ടിത്തെറിക്കുകയുണ്ടായെന്ന്. പിന്നെ രാജാവിനും തന്റെ പിതാവിനും ഒക്കെ ബോധ്യമാവുകയുണ്ടായി. അങ്ങനെ അനേകം ലീലകളുണ്ട്. അദ്വൈതാചാര്യർ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് പ്രിയപ്പെട്ട ഭക്തനാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭുവിനേക്കാളും 52 വയസ്സോളം കൂടുതലുണ്ടെങ്കിലും
എപ്പോഴും പല ലീലകളും ചെയ്യാറുണ്ടായിരുന്നു അല്ലെ. നമ്മൾ നേരത്തെ ചൈതന്യ ചരിതാമൃതത്തിൽ തന്നെ പഠിച്ചിട്ടുണ്ടായിരുന്നു. പലതരത്തിലുള്ള തമാശകൾ പറയും. എന്നാൽ ഒരു ഗുരുവിന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് കണ്ടിരുന്നു. എന്നാൽ അദ്വൈതാചാര്യ താൻ ചൈതന്യ മഹാപ്രഭുവിന്റെ ദാസനാണ്, ഒരു ഭൃത്യനാണ് എന്ന രീതിയിലാണ് കണക്കാക്കിയത്. ഓക്കെ, നമുക്ക് അപ്പോൾ ഈ തിഥിയില് അദ്വൈതാചാര്യനോട് പ്രാർത്ഥിക്കാം. നമുക്കൊക്കെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനും ഭക്തി സേവനത്തിൽ ഉയർന്നു വരാനും സാധിക്കട്ടെ എന്ന് അദ്വൈതാചാര്യന്റെ കാരുണ്യത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓക്കെ, അദ്വൈതാചാര്യന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ ഭഗവാന്റെ കാരുണ്യം തീർച്ചയായിട്ടും കിട്ടും അല്ലെ. അദ്വൈതാചാര്യർ വിളിച്ചിട്ടാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു ഇവിടെ അവതരിച്ചത് അല്ലെ. അപ്പൊ അതുപോലെ തന്നെ അദ്വൈതാചാര്യർ കാരുണ്യം കാണിക്കുകയാണെങ്കിൽ ഭഗവാന്റെ കാരുണ്യം തീർച്ചയായിട്ടും വരും അല്ലെ. നമ്മള് ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു ദയാക്കാരോ മോരെ അതിൽ പറയുന്നു അല്ലെ, ദയാക്കാരോ സീതാപതി അദ്വൈത ഗോസായി തവ കൃപാ ബാലേ പാ ചൈതന്യാനിത ദയാക്കാരോ സീതാപതി അദ്വൈത ഗോസായി അതിൽ പറയുന്നു. നരോത്തമദാസ് ടാക്കൂർ പറയുന്നു അല്ലെ, സീതാപതി സീതാ ടാക്കൂർ മഹാറാണിയുടെ ഭർത്താവാണ് അദ്വൈതാചാര്യ. സീതാ ടാക്കൂർ എന്നാണ് അദ്വൈതാചാര്യന്റെ പത്നി. അപ്പോ ദയാക്കരോ സീതാപതി, സീതാ ടാക്കൂർ റാണിയുടെ പതിയായിരിക്കുന്ന അങ്ങ് കാരുണ്യം കാണിക്കണം എന്ന് പറയും. അങ്ങ് കാരുണ്യം കാണിക്കുകയാണെങ്കിൽ എന്താണ്, ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെയും നിത്യാനന്ദ പ്രഭുവിന്റെയും കാരുണ്യം എനിക്ക് ലഭിക്കും. അപ്പോ തീർച്ചയായിട്ടും അദ്വൈതാചാര്യന്റെ കാരുണ്യം ലഭിക്കുകയാണെങ്കിൽ ഭഗവാന്റെ കാരുണ്യം ലഭിക്കും നമുക്ക്. അപ്പോൾ 3 പ്രാവശ്യം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് അദ്വൈത ആചാര്യോട് പ്രാർത്ഥിക്കാം. നമുക്കും കൃഷ്ണ ഭക്തിയിൽ ഉയർന്നു വരാനായിട്ട്, കൃഷ്ണപ്രേമം ലഭിക്കുവാനായിട്ട്. അപ്പൊ ഇന്ന് ഉച്ചവരെ 12 മണി വരെ ഫാസ്റ്റിംഗ് ആണ്, പറ്റുന്നവരൊക്കെ എടുക്കുക. ഓക്കെ, നമുക്ക് 3 പ്രാവശ്യം ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അപ്പൊ വേറെ ഒന്നും സംശയമൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് വിളിച്ചെടുക്കാം. ഗ്രൂപ്പിന്റെ അടുത്ത് ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈവർത്താം, ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് വിളിച്ചെടുക്കാം. ഓക്കെ, ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യവ ച പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ, ശ്രീ പ്രഭുപാദ് കി ജയ, ഗുരുരാജ് കി ജയ. ഗൗർ പ്രേമാനന്ദേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.